ചർച്ച ചെയ്യാം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാത്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമസ്തേ. ഭക്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. വാഞ്ച കൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമഃ. പഞ്ചതത്വാത്മാ കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യം നമാമി ഭക്തശക്തികം. നിത്യാനന്ദം മഹന്നൗമി സർവാനന്ദകരം പരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണി. നമോ മഹാവദന്യായ കൃഷ്ണ പ്രേമപ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാമ്നേ ഗൗരീശനം. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ടായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്യതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേകചന്ദ്രായ രാധികായ തദാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമഃ. ശ്രീ പ്രഭുപാദ കീ ജയ്. ഹരേ കൃഷ്ണ മാതാജി. സ്ക്രീന് കാണാല്ലേ മാതാ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി, സ്ക്രീന് കാണാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ രേണു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ച് നമ്മൾ ഭഗവത്ഗീത ക്ലാസ്സിലൊക്കെ ചെറുതായിട്ട് നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട് അല്ലെ. അപ്പോൾ നാളെ ചൈതന്യ മഹാപ്രഭുവിന്റെ ആവിർഭാവ ദിനമായത് കൊണ്ട് തന്നെ നമുക്ക് കുറച്ചുകൂടി ചൈതന്യ മഹാപ്രഭുവിന്റെ ലീലകളെ കുറിച്ചൊക്കെ കുറച്ച് മനസ്സിലാക്കാം. കുറെ ആൾക്കാർക്കൊക്കെ അറിയുന്നതായിരിക്കും, എന്നാലും പുതിയ ആൾക്കാർക്കൊക്കെ വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം. അപ്പൊ ആദ്യമായിട്ട് ശ്രീമദ് ഭാഗവതത്തിൽ നിന്ന് ചൈതന്യ മഹാപ്രഭുവിന്റെ അവതാരത്തെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് നമുക്ക് നോക്കാം. കൃഷ്ണവർണം ദിശാ കൃഷ്ണം സാങ്കോപാംഗാസ്ത്ര പാർഷദം യജ്ഞേ സങ്കീർത്തന പ്രായേ ചന്ദിഹി സുമേധസ. ശ്രീമദ് ഭാഗവതം 11:5-32 പറയുന്നു, സാക്ഷാൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്റെ സന്തത സഹചാരികളോടൊപ്പം നാമസങ്കീർത്തനം യുഗധർമ്മമായുള്ള കലിയുഗത്തിൽ ഗൗരവർണ്ണത്തിൽ അവതരിക്കും. ബുദ്ധിമാന്മാർ നാമസങ്കീർത്തന യജ്ഞത്തിലൂടെ അദ്ദേഹത്തെ ഉപാസിക്കും. സ്വയം ഈശ്വര അവതാരം എന്ന് പറഞ്ഞു നടക്കുന്ന അനവധി ആളുകളുള്ള ഈ കലിയുഗത്തിൽ യഥാർത്ഥ അവതാരം ആരാണ് എന്ന് മനസ്സിലാക്കണമെങ്കിൽ അതിന് ഒരേ ഒരു ഉപായം ശാസ്ത്ര ഗ്രന്ഥങ്ങളെയും വേദപ്രമാണങ്ങളെയും ആശ്രയിക്കുകയാണ്. ശ്രീ ചൈതന്യ മഹാപ്രഭു സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാനാണ്. സംശയിക്കേണ്ട. വേദപ്രമാണങ്ങളെ ആധാരമാക്കി തന്നെ നമുക്കിത് വളരെ വ്യക്തമായി മനസ്സിലാക്കാവുന്നതാണ്. ഈ വസ്തുതക്ക് ഉപോത്ബലകമായ ഏതാനും വേദശാസ്ത്ര പ്രതിപാദ്യങ്ങൾ ചുവടെ ചേർക്കുന്നു. ആദ്യം ശ്രീമാൻ മഹാപ്രഭു ചൈതന്യ മഹാപ്രഭു ലീലാമൃതത്തെ ചുരുക്കത്തിൽ വിവരിക്കാം. ചൈതന്യ മഹാപ്രഭുവിന്റെ ആവിർഭാവത്തെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ. AD 1486 ബംഗാളിലെ ഗംഗാ നദീ തീരത്തുള്ള നവദ്വീപിൽ മായാപുരി എന്ന പുണ്യഭൂമിയിൽ ശ്രീ ജഗന്നാഥ മിശ്രയുടെയും ശ്രീ ശചിദേവിയുടെയും പുത്രനായി ചൈതന്യ മഹാപ്രഭു അവതരിച്ചു. ഇതാണ് ശചി മാതാവും ജഗന്നാഥ മിശ്രയും. ചുട്ടുപഴുത്ത സ്വർണത്തിന്റെ നിറമുള്ളതിനാൽ അദ്ദേഹം ഗൗരംഗൻ എന്ന നാമധേയത്തിൽ അറിയപ്പെട്ടിരുന്നു. തന്റെ അനിതര സാധാരണങ്ങളായ ബാല്യകാല ലീലകൾ കൊണ്ട് നവദ്വീപിലെ അപാലവൃന്ദം ജനങ്ങളെയും അദ്ദേഹം ആനന്ദത്തിൽ ആറാടിച്ചു. 24-ാമത്തെ വയസ്സിൽ തന്റെ അവതാരോദ്ദേശം സാധ്യമാക്കുന്നതിനായി സന്യാസം സ്വീകരിച്ചതിനു ശേഷം
ഒറീസയിലെ വിശ്വപ്രസിദ്ധമായ ജഗന്നാഥപുരി ക്ഷേത്രത്തെ ആസ്ഥാനമാക്കിക്കൊണ്ട് കലിയുഗ ധർമ്മമായ ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിലൂടെയും ഹരിനാമ സങ്കീർത്തനത്തിലൂടെയും ജനങ്ങളെ തന്നിലേക്ക് ആകർഷിച്ചുകൊണ്ട് തന്റെ അവതാരോദ്ദേശം പൂർത്തീകരിച്ചു. രാജ്യത്തിന്റെ ഇതര ഭാഗങ്ങളിലുള്ള ജനങ്ങളെയും ഹരിനാമ സങ്കീർത്തനത്തിലൂടെ ആത്മജ്ഞാനത്തിന്റെ വേദിയിലേക്ക് ഉയർത്താൻ ഉദ്ദേശിച്ചുകൊണ്ട് ആ സേതു ഹിമാചലം ശ്രീ ചൈതന്യ മഹാപ്രഭു കാൽനടയായി സഞ്ചരിച്ചു. 6 വർഷം നീണ്ട ദക്ഷിണേന്ത്യൻ യാത്രയിൽ പല പുണ്യ സ്ഥലങ്ങളും സന്ദർശിക്കേണ്ടി. അവയിൽ തിരുപ്പതി, തിരുമല, പാണനരസിംഹം ക്ഷേത്രം, ശിവകാഞ്ചി, വിഷ്ണുകാഞ്ചി, രാമേശ്വരം, ശ്രീരംഗം, ശ്രീ കന്യാകുമാരി, തിരുവട്ടാറിലെ ശ്രീ ആദികേശവ ക്ഷേത്രം. അവിടെ നിന്നാണ് വിശ്വവിഖ്യാതമായ ശ്രീ ബ്രഹ്മസംഹിത എന്ന ഗ്രന്ഥം കണ്ടെടുത്തത്. തുടങ്ങിയ പുണ്യസ്ഥലങ്ങൾ സന്ദർശിച്ച് ഹരിനാമ കീർത്തനം ചെയ്ത് ആധ്യാത്മിക ആനന്ദത്തിൽ ആറാടിക്കൊണ്ട് അദ്ദേഹം ശ്രീ അനന്തപത്മനാഭന്റെ തിരുസന്നിധിയിലും എത്തിച്ചേർന്നു. ശ്രീ ഭഗവാന്റെ ദിവ്യ മംഗള രൂപം ദർശിച്ച മാത്രയിൽ മഹാപ്രഭു ആധ്യാത്മിക ആനന്ദലഹരിയിൽ ഉന്മത്തനായി തീർന്നു. അപ്പോ തിരുവനന്തപുരം അനന്തപത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ വന്നിട്ടുണ്ട്, വർക്കല ജനാർദ്ദന സ്വാമി ക്ഷേത്രത്തിൽ വന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ ചൈതന്യ മഹാപ്രഭു സന്ദർശനം ചെയ്തിട്ടുണ്ട്. ഈ വസ്തുത ചൈതന്യ ചരിതാമൃതത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തി: മഹാഭക്ത ഗണേശഃ താഹാൻ ഗോഷ്ഠി കൈല ബ്രഹ്മസംഹിതാധ്യായ പുങ്ക്തിൻ താഹാൻ കൈല. ആദികേശവ ക്ഷേത്ര സന്നിധിയിൽ വെച്ച് ശ്രീ ചൈതന്യ മഹാപ്രഭു മഹാപണ്ഡിതന്മാരുമായി ഭക്തി തത്വത്തെപ്പറ്റി ചർച്ചകൾ നടത്തി. അദ്ദേഹം അവിടെ ബ്രഹ്മസംഹിത എന്ന ശാസ്ത്രഗ്രന്ഥത്തിന്റെ ഒരു അധ്യായം കണ്ടെടുത്തു. ബ്രഹ്മസംഹിത പകർത്തിയെടുത്ത ശേഷം ശ്രീ ചൈതന്യ മഹാപ്രഭു പരമാനന്ദ ചിത്തനായി അനന്തപത്മനാഭപുരി എന്ന പുണ്യദേശത്തിൽ എത്തിച്ചേർന്നു. അനന്തപത്മനാഭനെ ദർശിച്ചുകൊണ്ട് സങ്കീർത്തനത്താൽ ആനന്ദ ചിത്തനായിക്കൊണ്ടും അദ്ദേഹം 2-3 ദിവസങ്ങൾ അവിടെ കഴിച്ചു കൂട്ടിയ ശേഷം വർക്കല എന്ന ദേശത്തേക്ക് ശ്രീ ജനാർദ്ദന സ്വാമിയെ ദർശിക്കാനായി യാത്രയായി. അങ്ങനെ കലഹത്തിന്റെയും അക്രമത്തിന്റെയും കാലമായ ഈ കലിയുഗത്തിലെ പാപഗ്രസ്തരായ ജീവാത്മാക്കളെ യുഗധർമ്മമായ ഹരിനാമ സങ്കീർത്തനത്തിലൂടെ ഉദ്ധരിക്കുക എന്ന തന്റെ അവതാരോദ്ദേശം സാധ്യമാക്കുകയും ബ്രഹ്മദേവനാൽ നാരദമുനിയിലൂടെ ഉപാസിക്കപ്പെട്ടതും കലിയുഗത്തിന്റെ എല്ലാത്തരം ദോഷങ്ങളെയും അതിജീവിച്ച് ഈശ്വരനിൽ എത്തിച്ചേരാൻ സഹായിക്കുന്ന ഹരേ കൃഷ്ണ മഹാമന്ത്രം ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രത്തിന്റെ ശക്തി ചൈതന്യം ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തിക്കൊണ്ട് തന്റെ 48ാമത്തെ വയസ്സിൽ ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭു ഒറീസയിലുള്ള വിശ്വപ്രസിദ്ധമായ ജഗന്നാഥപുരി ക്ഷേത്രത്തിലെ ജഗന്നാഥ സ്വാമിയുടെ വിഗ്രഹത്തിൽ പ്രവേശിക്കുകയുണ്ടായി. അപ്പോ ചൈതന്യ മഹാപ്രഭുവിന്റെ അവതാരത്തെ കുറിച്ചിട്ട് ധാരാളം ശാസ്ത്രങ്ങളിൽ പറയുന്നുണ്ട്. ഒന്നാമതായിട്ട് ബ്രഹ്മപുരാണത്തിൽ പറയുന്നു: കലേ പ്രഥമ സന്ധ്യായാം ലക്ഷ്മീകാന്തോ ഭവിഷ്യതി ദാരുബ്രഹ്മ സമീപസ്ഥ സന്യാസി ഗൗരവിഗ്രഹ. കലിയുഗത്തിന്റെ പ്രഥമ സന്ധ്യയിൽ ലക്ഷ്മീകാന്തനായ ഭഗവാൻ സുവർണ ശോഭയോടെ അവതരിക്കും. സന്യാസധർമ്മം സ്വീകരിച്ച് അവിടുന്ന് ജഗന്നാഥപുരിയിൽ ജഗന്നാഥ വിഗ്രഹം മരത്തിൽ തീർത്തിട്ടുള്ളത് കൊണ്ട് അവിടെ ജഗന്നാഥ സ്വാമിയുടെ മറ്റൊരു പേരാണ് ദാരുബ്രഹ്മം എന്നുള്ളത്. അവിടെ വിരാജിച്ചരുളും. ശ്രീ ചൈതന്യ മഹാപ്രഭു തന്റെ ഇഹലോക ലീലകളിൽ ഏറിയ പങ്കും നിർവഹിച്ചത് പുരിയിലായിരുന്നു. പത്മപുരാണത്തിൽ പറയുന്നു: കലേ പ്രഥമ സന്ധ്യായാം ഗൗരംഗാഖ്യാം മഹീതലേ ഭാഗീരഥി തടേ രമ്യ ഭവിഷ്യാമി സനാതന. സനാതനായ ഭഗവാൻ കലിയുഗത്തിന്റെ പ്രഥമ സന്ധ്യയിൽ ഗൗരംഗൻ എന്ന നാമധേയത്തിൽ ഗംഗാതീരത്തിൽ മഹീതലവാസികൾക്കെല്ലാം ആനന്ദമരളിക്കൊണ്ട് വിജയം ചെയ്യും. ഗരുഡ പുരാണത്തിലും പറയുന്നു: ശുദ്ധ ഗൗര സുദീർഘാംഗോ ഗംഗാതീര സമുദ്ഭവ ദയാലു കീർത്തനാഗ്രാഹി ഭവിഷ്യാമി കലോ യുഗേ. പരിശുദ്ധമായ ഗൗരവർണ്ണത്തോടുകൂടിയും ചുട്ടുപഴുത്ത സ്വർണത്തിന്റെ നിറം, സുദീർഘമായ ശരീര ആകാരങ്ങളോടുകൂടിയും അത്യന്തം ദയാലുവായ ഭഗവാൻ നാമസങ്കീർത്തന പ്രചരണാർത്ഥം കലിയുഗത്തിൽ അവതരിക്കും. കൂർമ്മപുരാണത്തിലും പറയുന്നു: കലീനാം ദഹ്യമാണാനാം മുദാരയാ തനുഭൃതാം ജന്മപ്രഥമ സന്ധ്യായാം കരിഷ്യാമി ദ്വിജാദിഷു. കലിയുഗത്തിന്റെ പ്രഥമ സന്ധ്യാഘട്ടത്തിൽ ദ്വിജകുലത്തിൽ അവതാരം പൂണ്ടി അത് കാരുണ്യകനായ ഭഗവാൻ കലികൽമഷങ്ങളെ ഉന്മൂലനാശനം ചെയ്യും. ദേവി പുരാണത്തിലും പറയുന്നു: കരിഷ്യതി കാലേ സന്ധ്യാം
പരിഷ്യതി കലേ സന്ധ്യാം ഭഗവാൻ ഭൂതഭാവന ദ്വിജാദീനാം പുരുഷോത്തമ. കലിയുഗ സന്ധ്യയിൽ ജീവരാശികളിൽ കരുണ പൂണ്ട് ഭഗവാൻ പുരുഷോത്തമൻ ദ്വിജകുലത്തിൽ ജന്മമെടുത്ത് ജനങ്ങളെ ഉദ്ധരിക്കും. ശിവപുരാണത്തിനും പറയുന്നുണ്ട്, ദിവിജ ഭുവി ജയന്തം ജയന്തം ഭക്തിരൂപിണ കലോ സങ്കീർത്തന ആരംഭേ ഭവിഷ്യാമി ശജീസുത. കലിയുഗത്തിൽ നാമസങ്കീർത്തന പ്രചരണം തുടങ്ങി വെക്കുന്നതിനായി സാക്ഷാൽ ഭഗവാൻ തന്നെ ഭക്തന്റെ രൂപത്തിൽ ശജീസുതനായി പൂജാതനാകും. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ മാതാവിന്റെ പേര് ശജി ദേവിയായിരുന്നു. അപ്പോ ചൈതന്യ മഹാപ്രഭുവിനെ ശജീസുതൻ എന്ന് പറയുന്നു. വാമന പുരാണത്തിലും പറയുന്നു, കലി ഘോര തമശ്ചന്ന സർവാൻ ആചാര പരിചിതാൻ ഗർഭേ സംഭൂയ താരയിഷ്യാമി നാരദ. അല്ലയോ നാരദ, തമോ ഗുണത്താൽ ആവരണം ചെയ്യപ്പെട്ട് ജനങ്ങൾ സകല ആചാരങ്ങളെയും വർജിച്ച് മൃഗപ്രായരാകുന്ന അതിഘോരമായ കലിയുഗത്തിൽ അവരെ ഉദ്ധരിക്കുന്നതിനായി, തമോ അന്ധകാരം നശിപ്പിക്കാനായി ഭഗവാൻ ശചീദേവിയുടെ പുത്രനായി അവതരിക്കും. സ്കന്ദപുരാണത്തിലും പറയുന്നു, അന്ധകൃഷ്ണോ ബഹിർ ഗൗര സാങ്കോ പാങ്കാസ്ത്ര പാർഷദ ശജി ഗർഭേ സമാപ്നോയാം മായാമാനുഷ കർമ്മകൾ. ബാഹ്യമായി സുവർണവർണ്ണമെങ്കിലും ആന്തരികമായി സർവേശ്വരനായ കൃഷ്ണനായിരിക്കുന്ന ഭഗവാൻ ഗൗരംഗൻ ശ്രീ ചൈതന്യ മഹാപ്രഭു ശജീസുതനായി അവതരിക്കും. തന്റെ സന്തത സഹചാരികളായ അംഗങ്ങളോടുകൂടി ഭഗവാൻ അതിമാനുഷ കൃത്യങ്ങൾ ചെയ്ത് ദിവ്യലീലകൾ പ്രദർശിപ്പിക്കും. മഹാഭാരതത്തിലും പറയുന്നു, മഹാഭാരതത്തിൻ്റെ അകത്തുള്ള ആ വരികൾ നമ്മുടെ വിഷ്ണു സഹസ്രനാമത്തിലുള്ള വരികളാണ് അല്ലെ. വിഷ്ണു സഹസ്രനാമം നമ്മൾ പഠിച്ചു, അത് ഭീഷ്മ പിതാമഹൻ ചൊല്ലിയിട്ടുള്ള പ്രാർത്ഥനകളാണ്. അപ്പൊ അതിൽ പറയുന്നു, സുവർണ വർണ്ണ ഹേമാങ്കോ വരാംഗചന്ദനാംഗതി സന്യാസകൃതമശാന്തോ നിഷ്ഠശാന്തി പരായണ. സുവർണ വർണ്ണത്തോടു കൂടിയും സർവാംഗം ഗന്ധലേപിതനായും സന്യാസധർമ്മം വരിച്ച് ക്ഷമാശീലനായും ശാന്തനായും വിരാജിച്ചരുളുന്ന ഭഗവാനെ ശാന്തിപരായണരായ ഭക്തന്മാർ ഉപാസിക്കുന്നു. വായുപുരാണത്തിൽ പറയുന്നു, അഹമേവ ക്വചിത് ബ്രഹ്മൻ സന്യാസാശ്രമം ആശ്രിത ഹരിഭക്തിം ഗ്രാഹയാമി കലോ പാപ ഹതാനരം. കലിയുഗത്തിൽ സന്യാസാശ്രമം സ്വീകരിച്ച് ഹരിഭക്തി പ്രകടിപ്പിച്ചുകൊണ്ട് ജനങ്ങളുടെ പാപങ്ങളെ അകറ്റുന്നതിനായി പരബ്രഹ്മനായ ഭഗവാൻ അവതരിക്കും. നരസിംഹപുരാണത്തിലും പറയുന്നു, സത്യേ ദൈത്യകുലാദി നാശസമയേ സൃജന്നകേസരി ത്രേതായാം ദശസ്കന്ദരം പരിഭവൻ രാമാദിനാമാകൃതി ഗോപാലം പരിപാലയൻ വ്രജപുരേ ഭാരം ഹരൻ ദ്വാപരേ ഗൗരംഗാ പ്രിയ കീർത്തന കലിയുഗേ ചൈതന്യമാഹരി. സത്യയുഗത്തിൽ അസുരകുല നാശനത്തിനായി തിളങ്ങുന്ന നഖങ്ങളോടുകൂടിയും നരസിംഹമായും ത്രേതായുഗത്തിൽ ദശരഥ മഹാരാജാവിന്റെ പുത്രനായ ശ്രീരാമനായും ദ്വാപരയുഗത്തിൽ വ്രജപുരത്തിന്റെ ഭാരം നശിപ്പിച്ച് ഗോപന്മാരെ പരിപാലിച്ച് ശ്രീകൃഷ്ണനായും വന്ന അതേ ഭഗവാൻ ഹരി തന്നെ കലിയുഗത്തിൽ ചൈതന്യൻ എന്ന നാമധേയത്താൽ സങ്കീർത്തന പ്രിയനായ ഗൗരംഗനായി ഭൂമിയിൽ അവതരിക്കും. ധാരാളം ശാസ്ത്രങ്ങളിൽ ഈ ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ച് പറയുന്നു അല്ലെ. നമ്മൾ 100ഓളം ശാസ്ത്രങ്ങളിൽ പറയുന്നതായിട്ടുണ്ട്. നമ്മൾ ഭഗവത്ഗീത ക്ലാസ്സിലൊക്കെ ആ ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലെ. ധാരാളം ശാസ്ത്രങ്ങൾ പറയുന്നു. അപ്പൊ അങ്ങനെയാണ് ഭഗവാന്റെ അവതാരങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് മുൻകൂട്ടി തന്നെ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുണ്ടാവും. ഇനി ഈ കലിയുഗത്തിലുള്ള അവതാരത്തെ കുറിച്ചിട്ട് എല്ലാവർക്കും അറിയുന്നത് കൽക്കിയായിട്ട് ഭഗവാൻ അവതരിക്കുന്നത് അല്ലെ. അതിനെ കുറിച്ചിട്ട് ശ്രീമദ് ഭാഗവതം 12ാം സ്കന്ധത്തിൽ പറയുന്നുണ്ട്. ഇനി 4,32,000 വർഷം, ഇപ്പൊ 5,000 വർഷമായിട്ടും അല്ലെ, 4,20,000 വർഷം കഴിഞ്ഞിട്ട് ഭഗവാൻ അവതരിക്കുന്നതിനെ കുറിച്ചിട്ട് ശ്രീമദ് ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്നു. ശമ്പള ഗ്രാമത്തിൽ വിഷ്ണു യശസ് എന്ന ബ്രാഹ്മണന്റെ ഗൃഹത്തില് അവിടെ ഭഗവാൻ അവതരിക്കുന്നതായിട്ട്. അപ്പോ ഭഗവാൻ അവതരിക്കുന്നുണ്ട്, അത് ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുണ്ടാവും അല്ലെ. അപ്പൊ അത് പ്രകാരമാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. അല്ലാണ്ട് ഇന്ന് കലിയുഗത്തിൽ ധാരാളം ആൾക്കാരെ കാണാൻ നാം ഭഗവാനാണ്, ഞാൻ ദൈവമാണ് എന്നൊക്കെ പറയുന്നത് അല്ലെ. അപ്പൊ അവരെ കുറിച്ച് നമ്മൾ ശാസ്ത്രങ്ങളിൽ ഇതുപോലുള്ള ശ്രീമദ് ഭാഗവതത്തിലും മറ്റുള്ള പുരാണങ്ങളിലും ഒക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ദൈവമാണ് അല്ലെ. നമ്മൾ ഭഗവത്ഗീത തന്നെ പഠിച്ചു. അങ്ങനെയാണെങ്കിൽ അവർ വിശ്വരൂപം കാണിക്കണം അല്ലെ. അപ്പോ ആ വിശ്വരൂപം ചൈതന്യ മഹാപ്രഭു തന്നെ കാണിക്കുന്നുണ്ട്. അതിനെ കുറിച്ചൊക്കെ നമ്മൾ ചർച്ച ചെയ്യാം. അപ്പോ ചൈതന്യ മഹാപ്രഭു സാക്ഷാൽ കൃഷ്ണൻ തന്നെയാണ് അല്ലെ, ഭക്തന്റെ രൂപത്തിൽ അവതരിച്ചു. നമ്മൾ ഭഗവത്ഗീതയിലൂടെ കുറെ കാര്യങ്ങൾ പഠിച്ചു. ഭഗവാൻ കുറെ ഉപദേശങ്ങൾ തന്നു അല്ലെ. മന്മനാഭവ മത്ഭക്തോ മത്യാജീമ നമസ്കുരു അല്ലെ. അങ്ങനെ
ഭഗവാനെ എപ്പോഴും ഓർക്കാനും ഭഗവാന്റെ ഭക്തനാകുന്നു, ഭഗവാനെ ആരാധിക്കാനും ഭഗവാനെ പ്രണമിക്കാനും ഒക്കെ ഭഗവാൻ പറഞ്ഞു തന്നു അല്ലെ. അപ്പോ ഇതൊക്കെ പ്രാക്ടിക്കലായിട്ട് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ തന്നെ ചൈതന്യ മഹാപ്രഭുവായിട്ട് ഒരു ഭക്തന്റെ രൂപത്തിൽ അവതരിച്ചിട്ടുള്ളത്. എല്ലാവർക്കും കൃഷ്ണപ്രേമം വിതരണം ചെയ്യാനായിട്ട്, അതിന് യാതൊരു അയോഗ്യതയും ഒന്നും നോക്കാതെ എല്ലാവർക്കും കൃഷ്ണപ്രേമം വിതരണം ചെയ്യാനായിട്ട് വന്നിട്ടുണ്ട്. ഇതാണ് ശച്ചി മാതാവും ജഗന്നാഥ മിശ്രയും. അപ്പോ ശച്ചി ദേവിക്ക് ജഗന്നാഥ മിശ്രയ്ക്കും 8 കുട്ടികൾ ഉണ്ടായി. ആദ്യം തന്നെ അവരൊക്കെ ചെറിയ പ്രായത്തിൽ തന്നെ അവരൊക്കെ ഇവിടം വിട്ടു പോകുകയുണ്ടായി, ശരീരം വിട്ടു പോവുകയുണ്ടായി. പിന്നീട് 9ാമതായിട്ട് വിശ്വരൂപൻ ചൈതന്യ മഹാപ്രഭുവിന്റെ ജ്യേഷ്ഠ സഹോദരനായിട്ട് അനന്തൻ തന്നെയാണ്, ശേഷനാഗം അനന്തൻ തന്നെയാണ്, സംഘർഷണ ഭഗവാനാണ്. സംഘർഷണ ഭഗവാൻ വിശ്വരൂപനായിട്ട് വരികയുണ്ടായി. നമുക്കറിയാം എന്താണ് കൃഷ്ണനായിട്ട് വന്നപ്പോൾ ബലരാമൻ എല്ലാറ്റിലും ഭഗവാനെ സഹായിക്കാനായിട്ടുണ്ടായിരുന്നു അല്ലെ. അപ്പൊ ഇവിടെ ഭഗവാൻ ചൈതന്യ മഹാപ്രഭു അവതരിക്കുന്നതിന് മുന്നേ ആയിട്ട് തന്നെ സംഘർഷണ ഭഗവാൻ വിശ്വരൂപനായിട്ട് അവതരിക്കുകയുണ്ടായി. പിന്നീട് ചൈതന്യ മഹാപ്രഭു അവതരിക്കുകയുണ്ടായി. അപ്പോൾ ചൈതന്യ മഹാപ്രഭുവിനെ എല്ലാവരും വിളിച്ചിരുന്നത് നിമായി എന്നാണ്. അപ്പോ ഈ 8 കുട്ടികളൊക്കെ പെട്ടെന്ന് തന്നെ ഇങ്ങനെ ശരീരം വിട്ടു പോയത് കൊണ്ട് തന്നെ അവര് വേപ്പുമരം അല്ലെ, വേപ്പുമരം അത്രയും പവർഫുൾ ആയിട്ടാണെന്ന് പറയും. അത് എല്ലാ സംരക്ഷണം നൽകും. അപ്പൊ ആ വേപ്പുമരത്തിന്റെ കീഴിലാണ് ശജി മാതാവ് അവിടെ ചൈതന്യ മഹാപ്രഭുവിന് ജന്മം നൽകും. അപ്പൊ അതുകൊണ്ട് തന്നെ ആ നീം ട്രീ, ആ വേപ്പുമരത്തിന്റെ അടിയിൽ ജന്മം എടുത്തുകൊണ്ട് നിമായി എന്നാണ് വിളിച്ചിരുന്നത്. അപ്പോ ധാരാളം ആൾക്കാർ ആ നിമായി ജനിച്ചതായിട്ട് അറിഞ്ഞിട്ട് എല്ലാവരും പലതരത്തിലുള്ള സമ്മാനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് കാണുകയുണ്ടായി. നമ്മൾ പഠിച്ചു അല്ലെ, അവിടെ നന്ദമഹാരാജാവിന്റെ യശോദ മാതാവിന്റെ അടുത്ത് ശ്രീകൃഷ്ണ ഭഗവാൻ അവതരിച്ചപ്പോഴും ഇതുപോലെ തന്നെ എല്ലാവരും സമ്മാനങ്ങളൊക്കെ ആയിട്ട് വരികയുണ്ടായി. ധാരാളം ലീലകള് ശ്രീകൃഷ്ണ ഭഗവാനെ പോലെ തന്നെ ധാരാളം ലീലകള് ചെയ്തിട്ടുണ്ടായിരുന്നു ചൈതന്യ മഹാപ്രഭുവും കുഞ്ഞു നിമായിയും. ഒരിക്കല് അവിടെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ, കുട്ടിയായിരിക്കുമ്പോൾ ഒരു പാമ്പ് അവിടേക്ക് വരികയുണ്ടായി. ആ പാമ്പിന്റെ കൂടെ കുഞ്ഞു നിമായി കളിക്കുകയുണ്ടായി. എല്ലാവരും കണ്ട് ഭയപ്പെട്ടു. എന്നാലേ ആ കുഞ്ഞു നിമായി അനന്തശേഷനാണ് അത് വന്നിട്ടുണ്ടായിരുന്നത്. ഭഗവാന്റെ കൂടെ ആ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ് ഇവിടെ ചൈതന്യ മഹാപ്രഭുവായിട്ട് കുഞ്ഞു നിമായി ആയിട്ട് വന്നിട്ടുള്ളത് അല്ലെ. അപ്പോ അനന്തശേഷൻ തന്നെ അവിടെ ഭഗവാന്റെ കൂടെ ലീലകൾ ചെയ്യാനായിട്ട് അവിടെ വന്നിട്ടുള്ളതായിരുന്നു. അപ്പൊ അതൊക്കെ കണ്ടിട്ട് മറ്റുള്ളവരൊക്കെ ഭയപ്പെടുകയുണ്ടായി. എന്നാൽ കുഞ്ഞു നിമായി ചിരിച്ചുകൊണ്ട് ആ പാമ്പിന്റെ കൂടെ കളിക്കുകയുണ്ടായി. പിന്നെ ശ്രീകൃഷ്ണ ഭഗവാൻ മണ്ണുമാരി കളിക്കുന്നതായിട്ട് നമ്മൾ പഠിച്ചു അല്ലെ, ഭഗവത്ഗീത ക്ലാസ്സിലൊക്കെ നമ്മൾ ചർച്ച ചെയ്തു. കളിക്കുമ്പോൾ മണ്ണ് വാരിയിട്ട് കഴിക്കുകയുണ്ടായി അല്ലെ. യശോദാമ്മ വന്നിട്ട് ആ മണ്ണ് തിന്ന വായിൽ നോക്കിയപ്പോൾ എല്ലാ ബ്രഹ്മാണ്ടങ്ങളും എല്ലാറ്റിനെയും സകല ചരാചരങ്ങളെയും എല്ലാറ്റിനെയും ആ കുഞ്ഞു വായ്ക്കുള്ളിൽ കാണാൻ സാധിച്ചു അല്ലെ. അപ്പൊ അതുപോലെ നിമായിയും മണ്ണൊക്കെ വാരി തിന്നുമായിരുന്നു. അപ്പൊ ശച്ചി മാതാവ് ബന്ധപ്പെട്ട് പറയുമ്പോഴേ വലിയ തത്വങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും. അപ്പോ അന്നത്തെ കാലത്ത് മൺപാത്രങ്ങളാണ് ഉപയോഗിക്കുക അല്ലെ. അപ്പൊ എല്ലാം ഈ മണ്ണിൽ നിന്ന് തന്നെയല്ലേ ഉണ്ടാക്കുന്നത്, മൺപാത്രങ്ങളായാലും ഒക്കെ ഈ മണ്ണിൽ നിന്ന് തന്നെയല്ലേ ഉണ്ടാകുന്നത്, ഇതൊക്കെ ഇനി വീണ്ടും ഈ മണ്ണിൽ തന്നെയല്ലേ ലയിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ വലിയ തത്വങ്ങളൊക്കെ മാതാവിന് പറഞ്ഞു കൊടുക്കുമായിരുന്നു. അപ്പൊ ഒരിക്കലേ കുഞ്ഞു നിമായിയെ 2 മോഷ്ടാക്കൾ വന്നിട്ട് ശ്രീകൃഷ്ണ ഭഗവാൻ അണിഞ്ഞിരിക്കുന്ന പോലെ ധാരാളം വിലപിടിപ്പുള്ള ആ മുത്തുകളും മറ്റുള്ള ആഭരണങ്ങളും മാലകളും കമ്മലും ഇതൊക്കെ അണിഞ്ഞിട്ടുണ്ടായിരുന്നു കുഞ്ഞു നിമായി. അപ്പോ ഇങ്ങനെ ഇതൊക്കെ കണ്ടിട്ട് ആ 2 കള്ളന്മാർ വന്നിട്ട് അവിടുന്ന് കുട്ടിയെ ഇങ്ങനെയുള്ള മധുര പലഹാരങ്ങൾ അതൊക്കെ കാണിച്ചിട്ട് അവിടെ നിന്ന് തട്ടിക്കൊണ്ടു പോവുകയുണ്ടായി. അപ്പൊ ചുമലിലെടുത്തിട്ട് അവര് നടന്നു അങ്ങോട്ട് കുറച്ച് വിജനമായിട്ടുള്ള സ്ഥലത്ത് പോയിട്ട് അവിടുന്ന് ഈ ആഭരണങ്ങളൊക്കെ അഴിച്ചിട്ട് കുട്ടിയെ ഇവിടെ വിട്ടിട്ട് പോവാം എന്നാണ് കരുതിയത്. അങ്ങനെ അവര് ആ കുട്ടിയെ എടുത്തിട്ട്
നടക്കാൻ തുടങ്ങി. കുഞ്ഞു നിമായി എടുത്തിട്ട് നടക്കാൻ തുടങ്ങി. നടന്ന് അവർക്ക് എവിടെയും വിജനമായിട്ടുള്ള സ്ഥലമൊന്നും കാണാൻ സാധിക്കുന്നില്ല. അങ്ങനെ ചുറ്റിത്തിരിഞ്ഞ് അവസാനം അവർ സച്ചി മാതാവിന്റെ വീട്ടിന്റെ അവിടെ തന്നെ എത്തി. നിമായിയുടെ വീട്ടിന്റെ മുന്നിൽ തന്നെ എത്തുകയുണ്ടായി. അവര് ഭയപ്പെട്ടിട്ട് വേഗം അവിടുന്ന് ആരെങ്കിലും കണ്ടാലോ തട്ടിക്കൊണ്ടുപോയതെന്ന് വരെ പിടിച്ചു പോലെ ഉടനെ അവിടെ ഇറക്കിയിട്ട് അവിടുന്ന് വേഗത്തില് രക്ഷപ്പെട്ടു പോവുകയുണ്ടായി. അപ്പോഴേ എല്ലാവരും പരതി വന്നു. ജഗന്നാഥ മിശ്രയും ശശി ദേവിയൊക്കെ പരതി വന്നപ്പോൾ കുട്ടിയെ മുറ്റത്ത് കാണുകയുണ്ടായി. ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ വെറുതെ ഇവിടെയൊക്കെ ഗംഗയും ഇതൊക്കെ കാണാനായിട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ആ കുഞ്ഞുനിമായി അവരുടെ തോളിലിരുന്നിട്ട് എല്ലായിടവും കണ്ടിട്ട് വീണ്ടും തിരിച്ച് വരികയുണ്ടായി. അപ്പൊ അവര് വീട്ടുകാര് ഭയപ്പെട്ടു, ആരെങ്കിലും എടുത്തു കൊണ്ടുപോയതാണോ എന്നൊക്കെ വിചാരിച്ചു. അപ്പൊ പറഞ്ഞു, അല്ല, ഞാൻ തനിയെ പോയതാണ്, പിന്നീട് വീട്ടിലേക്ക് വരാൻ വഴിയൊന്നും തിരിയുന്നില്ല. അങ്ങനെ രണ്ടുപേര് കൂടിയിട്ട് എന്നെ ഇവിടെ കൊണ്ട് ആക്കുകയുണ്ടായി എന്ന് പറയുകയുണ്ടായി. അപ്പോ നിമായിയെ വീട്ടിൽ നിന്ന് തന്നെ എല്ലാം പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ടായി. സ്കൂളിൽ ആദ്യം അയക്കാൻ കുറെ അവര് അനുവാദം നൽകിയില്ല പോവാനായിട്ട്. പിന്നീട് കുറെ വികൃതികൾ കാണിക്കുകയുണ്ടായി കുഞ്ഞു നിമായി. പിന്നീട് വീട്ടുകാർ സമ്മതിക്കുകയുണ്ടായി. അപ്പോ കുട്ടിക്കാലത്ത് തന്നെ ധാരാളം കാര്യങ്ങളൊക്കെ പഠിക്കുകയുണ്ടായി. ആ കുട്ടിയായിരിക്കുന്ന നിമായി തന്നെ അവിടെ കൊലബേജ ശ്രീധർ എന്ന് പറഞ്ഞിട്ട് ഒരു കച്ചവടക്കാരൻ, പഴ കച്ചവടക്കാരൻ ഉണ്ടായിരുന്നു. പഴവും മറ്റു വാഴയുടെ ഉൽപ്പന്നങ്ങളൊക്കെ വിൽക്കുന്ന ഒരു ദരിദ്രനായിട്ടുള്ള വ്യക്തി. അദ്ദേഹം അത്രയും ആ സാമ്പത്തികമായിട്ടൊക്കെ താഴ്ന്ന നിലയിലുള്ളതായിരുന്നു. കുറച്ച് ഈ മാർക്കറ്റുകളിലൊക്കെ എല്ലാവരും വലിയ വലിയ കച്ചവടമൊക്കെ നടത്തുമ്പോൾ കൊലബേജ ശ്രീധർ, കൊല എന്നാണ് കേല എന്ന് പറയും ഹിന്ദിയിൽ അല്ലെ, പഴത്തിനൊക്കെ. അപ്പൊ ബംഗാളിയിൽ അങ്ങനെ കൊലപ്പേച്ച എന്ന് പറഞ്ഞാൽ വാഴയുടെ ഉൽപ്പന്നങ്ങളൊക്കെ വിൽക്കുന്ന അതായിരുന്നു അദ്ദേഹത്തിന്റെ ജോലി. അങ്ങനെ അവിടെ ആൾക്കാരൊക്കെ വന്നിട്ട് അത്യാവശ്യം അതുകൊണ്ട് അതിൽ നിന്ന് വലിയ വരുമാനമൊന്നും കിട്ടില്ല അല്ലെ. അപ്പോ അതുകൊണ്ട് അദ്ദേഹം ചെയ്തിരുന്നത് ഗംഗാ പൂജക്കൊക്കെയാണ് അതിൽ കിട്ടുന്ന ആ വരുമാനം കൊണ്ട് ചെയ്തിരുന്നത്. അപ്പോ ചൈതന്യ മഹാപ്രഭു ആ കുഞ്ഞു നിമായി എപ്പോഴും ആ കൊലബേജ ശ്രീധരന്റെ അടുത്ത് പോകുമായിരുന്നു. കൊലബേജ ശ്രീധരനുമായിട്ട് കുറെ സമയം പല കാര്യങ്ങളും ചർച്ച ചെയ്യും. പിന്നെ കുറെ വിലയൊക്കെ പേശി നോക്കും. ഈ പഴം ഇത് ഇത്ര പൈസയുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം ഫ്രീ ആയിട്ട് തരുമോ എന്ന് ചോദിക്കും. അപ്പൊ അങ്ങനെ ഭഗവാന്റെ ലീലകളാണ്. ഭഗവാൻ ഇതൊന്നും ഇല്ലാണ്ടല്ല അല്ലെ, എന്നാലും ആ ഭക്തന്റെ എടുക്കുന്ന അതൊക്കെ സ്വീകരിക്കുമായിരുന്നു. അപ്പൊ അങ്ങനെ കൊലബേജ ശ്രീധര അവസാനം പഴമൊക്കെ ചൈതന്യ മഹാപ്രഭുവിന് കൊടുക്കും. അങ്ങനെ എല്ലാ ദിവസവും അവിടെ വരും. കൊലബേജ ശ്രീധരന്റെ അടുത്ത് വന്നിട്ട് കുറെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്ത് അവസാനം വാഴപ്പഴമൊക്കെ വാങ്ങിച്ചിട്ട് പോകും. അപ്പൊ അങ്ങനെ എപ്പോഴും വരുമായിരുന്നു. അങ്ങനെ കൊലബേജ ശ്രീധർ ഒരു ദിവസം ആ ചൈതന്യ മഹാപ്രഭു ഉറക്കെ പറയുകയുണ്ടായി, അവിടെ ഈ മാർക്കറ്റിൽ വെച്ചിട്ട് ഏറ്റവും വലിയ ധനികൻ ഇദ്ദേഹമാണ് എന്ന് പറയുക. അപ്പൊ മാർക്കറ്റിലുള്ള മറ്റുള്ള വ്യാപാരികളൊക്കെ അത്ഭുതപ്പെട്ടു. എന്താണ്, എല്ലാവരും വലിയ സ്വർണവും മറ്റുള്ള വില കൂടിയ വസ്തുക്കളും ഇതൊക്കെ വിൽക്കുന്ന വലിയ വലിയ കച്ചവടക്കാരാണ്. എന്നാൽ ഈ കൊലബേജ ശ്രീധരൻ വാഴപ്പഴം മാത്രം, വാഴയുടെ ഉൽപ്പന്നങ്ങൾ മാത്രം വിൽക്കുന്ന അത്രയും താഴ്ന്ന നിലവാരത്തിൽ കച്ചവടം ചെയ്യുന്ന ആളാണ്. അപ്പം ചൈതന്യ മഹാപ്രഭു ഇദ്ദേഹമാണ് ഏറ്റവും വലിയ ധനവാൻ അങ്ങനെ പറഞ്ഞു. അപ്പൊ അവരൊക്കെ അത്ഭുതപ്പെട്ടു. എന്താണ് കാര്യം, ആ മാർക്കറ്റിലുള്ളത് ആകെ ഈ ഒരു വ്യക്തി മാത്രമേ ഭഗവാന്റെ പ്രിയ ഭക്തനായിട്ടുള്ളത്. നമ്മൾ പഠിച്ചു അല്ലെ, ഭഗവാന്റെ ഭക്തന്മാർക്ക് ആ ഭഗവാന്റെ പാദത്തില് അമൂല്യമായ നിധിശേഖരമുണ്ട് അല്ലെ. ഭഗവാനെ തന്നെ അവർക്ക് ലഭിക്കുന്നു. പിന്നെ അതിലും വിലപ്പെട്ടതായിട്ട് ഇല്ല, വേറൊന്നുമില്ല അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ ആ കൊലബേജ ശ്രീധരനാണ് ഏറ്റവും വലിയ ധനികൻ എന്ന് പറയുന്നത്. ആ കൊലബേജ ശ്രീധരന്റെ വീട്ടില് നിമായി പോവുകയുണ്ടായി. നിമായി പണിട്ട് പോയി. അവിടെ ആ കൊലബേജ ശ്രീധരന്റെ വീട് എന്ന് പറയുന്നത് അങ്ങനെ എല്ലാം പൊളിഞ്ഞ് വീഴാറായിരിക്കുന്ന വീടാണ്. അത് ആ വീട്ടിനുള്ളിൽ നിന്ന് കഴിഞ്ഞാല് മേൽക്കൂരയൊക്കെ പോയിരിക്കുന്നു, ആകാശമൊക്കെ കാണാം. പിന്നെ അവിടെ ഭക്ഷണങ്ങൾ കഴിക്കാനൊന്നും ശരിയായിട്ടുള്ള പാത്രങ്ങൾ വരെയില്ല. പൊട്ടിയ മൺപാത്രങ്ങളിലൊക്കെ ആയിരുന്നു അവിടെ ഭക്ഷണ പ്രസാദമൊക്കെ കഴിച്ചിരുന്നത്. പിന്നെ ആ കൊലബേജ ശ്രീധരൻ ഉടുത്തിരുന്ന വസ്ത്രം തന്നെ കീറി പറഞ്ഞ രീതിയിലുള്ളായിരുന്നു. അപ്പൊ അതൊക്കെ പറഞ്ഞപ്പോൾ കൊലബേജ ശ്രീധരൻ പറയുകയുണ്ടായി, വസ്ത്രത്തിനെ കുറിച്ചൊക്കെ പറഞ്ഞു. വസ്ത്രം നഗ്നത മറക്കുന്നതിനുള്ള, ഞാൻ നഗ്നത മറച്ചിരിക്കുന്നു, എനിക്ക് ഇത് തന്നെ ധാരാളമാണെന്ന് പറഞ്ഞു. അപ്പൊ ചൈതന്യ മഹാപ്രഭു
പറയേണ്ട എന്ത് വേണമെങ്കിലും ചോദിച്ചോളൂ, എന്ത് തരാം, ഒന്നും അദ്ദേഹം ആവശ്യപ്പെട്ടില്ല. അവസാനമായിട്ട് നിർബന്ധിച്ചപ്പോൾ പറയുകയുണ്ടായി, എനിക്ക് എത്ര ജന്മങ്ങൾ ഉണ്ടായാലും എനിക്ക് കൊലബേജ ശ്രീധരനായിട്ട് തന്നെ കഴിഞ്ഞാൽ മതി. അങ്ങനെ എപ്പോഴും അങ്ങ് എൻ്റെ അടുത്ത് വന്നിട്ട് എപ്പോഴും എനിക്ക് അങ്ങയെ കാണണം, അങ്ങയുമായിട്ട് സംസാരിക്കണം, ഇതാണ് എൻ്റെ ആഗ്രഹം എന്ന് പറയുകയുണ്ടായി. അപ്പോ ആ കൊലബേജ ശ്രീധരൻ വേറൊന്നും ആഗ്രഹിച്ചില്ല അല്ലെ. അദ്ദേഹത്തിന് വേണമെങ്കിൽ വലിയ കൊട്ടാരം വേണം, അല്ലെ വലിയൊരു കച്ചവടം നടത്തണം, അല്ലെ അങ്ങനെ ധാരാളം കാര്യങ്ങൾ ആവശ്യപ്പെടാം അല്ലെ. ഒന്നും ആവശ്യപ്പെട്ടില്ല, ഭഗവാനെ തന്നെയാണ് ആവശ്യപ്പെട്ടത് അല്ലെ. അങ്ങ് എനിക്ക് എത്ര ജന്മങ്ങൾ ഉണ്ടായിക്കോട്ടെ, അതിലൊക്കെ ഞാൻ ഇതേപോലെ തന്നെ കൊലബേജ ശ്രീധരനായിട്ട് മാറിയാൽ മതി. അങ്ങ് നിമായി പണ്ഡിറ്റായിട്ട് എപ്പോഴും എൻ്റെ അടുത്ത് വരികയും എന്നോട് സംസാരിക്കുകയും വേണമെന്ന് പറയുകയുണ്ടായി. അപ്പോ ചൈതന്യ മഹാപ്രഭു ആ ആഗ്രഹങ്ങൾ നിറവേറ്റി കൊടുക്കുകയും, നമുക്കറിയാം ആ ഗോലോക വൃന്ദാവനത്തിലൂടെ അവിടെ നിത്യലീലകൾ നടക്കുന്ന ചൈതന്യ മഹാപ്രഭുവിന്റെ ഒക്കെ, അപ്പൊ അവിടെ എല്ലാ ഈ ലീലകളും ഒക്കെ നടക്കുന്നുണ്ടാവും. അപ്പൊ അങ്ങനെ അവസാനം ചൈതന്യ മഹാപ്രഭു ആ കൊലബേജ ശ്രീധരന് ദർശനം നൽകിയുണ്ടായി. അപ്പൊ അങ്ങനെ കൊലബേജ ശ്രീധരനെ തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോവുകയുണ്ടായി. അപ്പൊ ഒരിക്കൽ ഈ ജഗന്നാഥ മിശ്രയുടെയും ശശിദേവിയുടെയും ആ വീട്ടിൽ ധാരാളം ഭക്തന്മാരൊക്കെ അവിടെ വരുമായിരുന്നു. ഉയർന്ന ബ്രാഹ്മണന്മാരും മറ്റുമൊക്കെ അവിടെ വരുമായിരുന്നു. അപ്പൊ ഒരിക്കൽ ഒരു ബ്രാഹ്മണൻ അവിടേക്ക് വരികയുണ്ടായി. അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു ഭഗവാന്റെ ഒരു വിഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോ എപ്പോഴും അതിന് നിവേദ്യങ്ങളൊക്കെ സ്വന്തമായിട്ട് തയ്യാറാക്കിയിട്ട് അത് ഭഗവാന് സമർപ്പിച്ചിട്ട് ആ പ്രസാദമാണ് കഴിച്ചിരുന്നത്. മറ്റുള്ള ആ വീടുകളിൽ നിന്നുള്ള പ്രസാദം അദ്ദേഹം സ്വീകരിച്ചിരുന്നില്ല. അപ്പൊ അങ്ങനെ ജഗന്നാഥ മിശ്ര ശശിദേവി കൂടി ആ ബ്രാഹ്മണനെ അവിടെ പാചകം ചെയ്യുന്നതിനുള്ള സൗകര്യമൊക്കെ ഒരുക്കി കൊടുത്തു. അങ്ങനെ അദ്ദേഹം സ്വന്തമായിട്ട് പാചകം ചെയ്തു. ആ നിവേദ്യം ഭഗവാനായിട്ട് സമർപ്പിക്കാനായിട്ട് എടുത്തു വെച്ചു. അപ്പൊ അവിടെ വന്നിട്ട് ആ കുഞ്ഞു നിമായി അവിടെ വെച്ചിട്ട് ആ ഭഗവാന് നിവേദിക്കാൻ വെച്ചിട്ടുള്ള ആ പ്രസാദം എടുത്ത് കഴിക്കുകയുണ്ടായി. അപ്പോഴേ ആ ബ്രാഹ്മണൻ വല്ലാതെ വിഷമിച്ചു. അദ്ദേഹം കഷ്ടപ്പെട്ട് കുറെ ശ്രമിച്ചിട്ടുണ്ടാക്കിയതാണ് അല്ലെ. അപ്പോ വീണ്ടും ഇതുപോലെ ഉണ്ടാക്കി വീണ്ടും നിമായി വന്നിട്ട് എടുത്ത് കഴിക്കുകയുണ്ടായി. അവസാനം നിമായിയെ ഒരു റൂമിലേക്ക് അവിടെ ഉറക്കിക്കിടത്തി ആ റൂമൊക്കെ പൂട്ടിയിട്ട് പിന്നീട് വീണ്ടും ബ്രാഹ്മണൻ അതൊക്കെ ഉണ്ടാക്കി നിവേദ്യമൊക്കെ ഉണ്ടാക്കിയിട്ട് പാത്രങ്ങളിലൊക്കെ ആക്കിയിട്ട് ഭഗവാനെ നിവേദിക്കാനായിട്ട് അവിടെ വെച്ചു. അപ്പോ അവിടെ ഉറങ്ങിക്കിടക്കുന്നു, നിമായിയെ പൂട്ടിയിട്ടിരിക്കുന്നു. ആ നിമായി വീണ്ടും ആ ബ്രാഹ്മണന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. അപ്പൊ വീണ്ടും എടുത്ത് കഴിക്കാൻ തുടങ്ങി. അപ്പോൾ ആ ബ്രാഹ്മണൻ ചോദിച്ചു, അങ്ങ് ആരാണ് എന്നൊക്കെ ചോദിച്ചപ്പോൾ നിമായി ആ ഭഗവാന്റെ ശ്രീകൃഷ്ണ ഭഗവാന്റെ രൂപം കാണിച്ചു കൊടുക്കുകയുണ്ടായി ആ ബ്രാഹ്മണൻ. അപ്പോൾ ആ ബ്രാഹ്മണനോട് പറഞ്ഞു, നിങ്ങൾ ഇതൊക്കെ ഓഫർ ചെയ്തിട്ട് എന്നോട് വന്നിട്ട് കഴിക്കാൻ പറയുന്നു, പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കണ്ടേ. അപ്പോഴാണ് ആ ബ്രാഹ്മണന് മനസ്സിലായത്, ഈ കുഞ്ഞുനിമായി സാക്ഷാൽ പരമദിവ്യോത്തമ കൃഷ്ണായിരിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ്. അപ്പോ ഒരു കാര്യം നിമായി പറയുകയുണ്ടായി, ഇത് നീ വേറെ ആരോടും പറയരുത് എന്ന് പറയുകയുണ്ടായി ആ ബ്രാഹ്മണനോട്. അപ്പൊ അങ്ങനെ ആ ബ്രാഹ്മണൻ ഇവിടെ ഉള്ളത് സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണെന്ന് മനസ്സിലാക്കുകയും പിന്നീട് ആരോടും പറഞ്ഞില്ല. എങ്കിലും ഇടയ്ക്കിടെ ആ ജഗന്നാഥ മിശ്രയുടെ വീട്ടിൽ വരും ഈ കുഞ്ഞു നിമായിയെ കാണാനായിട്ട്. ശശി മാതാവും ഇതുപോലെ നിവേദ്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ഭഗവാനെ ഓഫർ ചെയ്യും. അപ്പോഴും ഈ നിമായി എടുത്തു കഴിക്കുമായിരുന്നു. അപ്പൊ അങ്ങനെ പിന്നീട് നിമായി പണ്ഡിറ്റ് കുറച്ചുകൂടി പ്രായമാവും. അങ്ങനെ അവിടെ അച്ഛനമ്മമാരൊക്കെ ഒരു ഭക്തയെ കണ്ടെത്തുകയും അങ്ങനെ ലക്ഷ്മി ദേവിയെ വിവാഹം കഴിക്കുകയും ചെയ്യുകയുണ്ടായി. അങ്ങനെ ലക്ഷ്മി പ്രിയ, അപ്പൊ ആ ലക്ഷ്മി പ്രിയെ വിവാഹം കഴിക്കുകയുണ്ടായി. പിന്നീട് ആ വലിയ പണ്ഡിതനായിരുന്നു നിമായി പണ്ഡിറ്റ്. ആ നവദ്വീപിലെ ഉള്ള എല്ലാവരെയും എന്താണ് ആ തർക്കങ്ങളിലും ന്യായത്തിലും ഒക്കെ തോൽപ്പിച്ചിരുന്നു നിമായി പണ്ഡിറ്റ്. ഇതെടുത്ത് ആരും തർക്കാൻ ഒന്നും വരുന്നില്ല, അത്രയും പാണ്ഡിത്യം ഉണ്ടായിരുന്നു നിമായിക്ക്, എല്ലായിടത്തും അറിയപ്പെട്ടിരുന്നു. ഒരിക്കലേ അവിടെ ദിഗ്വിജയ് പണ്ഡിറ്റ് എന്ന പേരിൽ ഈ ഭാരതം മുഴുവൻ സന്ദർശിച്ചിട്ട് ലോകം മുഴുവൻ സന്ദർശിച്ചിട്ട് എല്ലാവരെയും തർക്കത്തിലൊക്കെ തോൽപ്പിച്ചിട്ട്
ഉണ്ടായിരുന്ന വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിന് എല്ലാറ്റിനെ കുറിച്ചും അറിയാം. അപ്പൊ ആരും അദ്ദേഹത്തിന്റെ അടുത്ത് തർക്കിക്കാനായിട്ട് പോകുമായിരുന്നില്ല. അപ്പൊ അദ്ദേഹം എന്താണ് ഇങ്ങനെ ഓരോരോ സ്ഥലത്തും സന്ദർശിച്ചിട്ട് അവിടെയൊക്കെ ഉള്ള പണ്ഡിതന്മാരുമായിട്ട് തർക്കങ്ങളിലൊക്കെ ഏർപ്പെടും. പിന്നീട് അവരെ തോറ്റതായിട്ട് പറയും. അങ്ങനെ അദ്ദേഹം അവിടുന്ന് വിജയിച്ചിട്ട് പോകും. അങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോ നവദ്വീപിലും അദ്ദേഹം വരുന്നു എന്ന് അറിയുകയുണ്ടായി. അപ്പോ അവിടെയുള്ള പണ്ഡിതന്മാർക്കൊക്കെ ഇദ്ദേഹമായിട്ട് ഈ കേശവ കാശ്മീരി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അപ്പൊ അദ്ദേഹമായിട്ട് ഈ ചർച്ചയ്ക്ക് ഏർപ്പെടാനായിട്ട് അവർക്കൊക്കെ ഭയമായിരുന്നു. എന്താണ് തോറ്റുപോകും എന്നുള്ളത് കൊണ്ട്. അതുകൊണ്ട് കുഞ്ഞ് നിമായി പണ്ഡിറ്റിനെ ഏർപ്പെടുത്തുകയുണ്ടായി. എന്താണ് അഥവാ അദ്ദേഹമായിട്ട് തോൽക്കുന്നുണ്ടെങ്കിൽ ഈ കുഞ്ഞു കുട്ടിയല്ലേ, അതുകൊണ്ടാണ് തോറ്റത് എന്ന് പറയും. അഥവാ ജയിക്കുകയാണെങ്കിലോ ആ ചെറിയ കുട്ടിയുടെ അടുത്ത് ഇത്രയും വലിയ പണ്ഡിതൻ തോറ്റു എന്നും പറയാം അല്ലെ. അതിനു വേണ്ടിയിട്ട് എല്ലാവരും ഈ കുഞ്ഞ് നിമായിയാണ് കേശവ കാശ്മീരിയുമായിട്ട് ദിഗ്വിജയ് പണ്ഡിറ്റുമായിട്ട് വാഗ്വാദത്തിനായിട്ട് ആ ചർച്ചക്കായിട്ട് ഏർപ്പെടുത്തിയിരുന്നത്. എന്നാലേ ചൈതന്യ മഹാപ്രഭു നിമായി പണ്ഡിറ്റ് അത്യന്തം കാരുണ്യവാനാണ്. അതുകൊണ്ട് തന്നെ വലിയൊരു സഭയുടെ കൂട്ടത്തിൽ വെച്ചിട്ട് വേണ്ട, അഥവാ അദ്ദേഹം തോൽക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് അപമാനം ഉണ്ടാവണ്ട എന്ന് കരുതിയിട്ട് അദ്ദേഹത്തെ കൂട്ടിയിട്ട് ഗംഗയുടെ തീരത്തേക്ക് പോവുകയുണ്ടായി. അങ്ങനെ ഗംഗയുടെ തീരത്തേക്ക് പോയിട്ട് അവിടെ വെച്ചിട്ട് നമുക്ക് ചർച്ചകൾ തുടങ്ങാമെന്ന് പറയുന്നത്. അപ്പൊ കുറച്ച് ആൾക്കാർ മാത്രമേ ഉണ്ടായുള്ളൂ. കുറച്ച് നിമായി പണ്ഡിറ്റിന്റെ കൂടെ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു, ആ ദിഗ്വിജയ് പണ്ഡിറ്റിന്റെ കൂടെയും കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. അല്ലാതെ വലിയൊരു സഭയിൽ വെച്ചിട്ട് അദ്ദേഹത്തെ അപമാനിക്കണ്ട എന്ന് കരുതിയിട്ട് ചൈതന്യ മഹാപ്രഭു അദ്ദേഹത്തെ ഗംഗയുടെ തീരത്തേക്ക് കൊണ്ടുവരികയും ആ ഗംഗയെ പ്രകീർത്തിച്ചുകൊണ്ട് ശ്ലോകങ്ങൾ ചൊല്ലാനായിട്ട് പറയുകയുണ്ടായി. അപ്പോ അദ്ദേഹം ഒരു ശ്ലോകം ചൊല്ലാനാണ് ചൈതന്യ മഹാപ്രഭു പറഞ്ഞത്. എന്നാലേ അദ്ദേഹത്തിന് നല്ല പാണ്ഡിത്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ചെറിയ സമയത്തിനുള്ളിൽ ഗംഗയെക്കുറിച്ചൊക്കെ 100 ശ്ലോകങ്ങൾ ചൊല്ലുകയുണ്ടായി. അപ്പോ അതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ കാണിച്ചു തരാനായിട്ട് അദ്ദേഹം ആവശ്യപ്പെട്ടു. അപ്പോ ചൈതന്യ മഹാപ്രഭു അദ്ദേഹം പറയുന്നു, ഭവാനി ഭർത്തൃ എന്ന് പറഞ്ഞിട്ട് ഒരു ശ്ലോകത്തിലെ വരികൾ ഉണ്ടായിരുന്നു. അപ്പൊ ഭവാനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരമശിവന്റെ പത്നി എന്നാണ് അർത്ഥം. പാർവതി, പരമശിവന്റെ പത്നി എന്നുള്ളതാണ് ഭവാനി എന്ന വാക്കിനുണ്ട്. അപ്പൊ ഭവാനി ഭർത്തൃ എന്ന് പറയുന്നത് പരമശിവന്റെ പത്നിയുടെ ഭർത്താവ് എന്ന അർത്ഥം വരും. അപ്പൊ അത് ശരിയായ വാക്കല്ല എന്ന് പറയുകയുണ്ടായി ചൈതന്യ. അപ്പോഴാണ് ഈ പണ്ഡിതന് മനസ്സിലായത്, ഓ ഇത് ഞാൻ ചൊല്ലിയതിലും തെറ്റുണ്ട് എന്ന്. ഇതുവരെ ആരും അദ്ദേഹത്തോട് തെറ്റുള്ളത് പറഞ്ഞിരുന്നില്ല. എന്താണ്, എല്ലാവരും ഭയപ്പെട്ടു. അദ്ദേഹത്തിനോട് ചർച്ച ചെയ്യാൻ പോലും ആരും തയ്യാറായിരുന്നില്ല. അങ്ങനെ അദ്ദേഹത്തിന്റെ അഹങ്കാരം ഇല്ലാതാക്കാൻ തന്നെ ഭഗവാൻ തന്നെയാണ് അദ്ദേഹത്തെ ഇവിടേക്ക് അയച്ചിട്ടുള്ളത്. അങ്ങനെ അദ്ദേഹം സരസ്വതി ദേവിയുടെ വലിയ ഭക്തനായിരുന്നു. അങ്ങനെ വിഷമിച്ചുകൊണ്ട് അവിടുന്ന് പോവുകയുണ്ടായി. ചൈതന്യ മഹാപ്രഭു നിമായി പണ്ഡിറ്റ് പറഞ്ഞു, സാരമില്ല, താങ്കള് യാത്രയൊക്കെ ചെയ്തു വന്നത് കൊണ്ടായിരിക്കാം താങ്കൾക്ക് അങ്ങനെ പറ്റിയത്. സാരമില്ല, വിഷമിക്കണ്ട. ഇനി വേണമെങ്കിൽ നമുക്ക് നാളെയും ഇവിടെ ഇരിക്കാം എന്ന് പറയുകയുണ്ടായി. എന്താണ്, പിറ്റേ ദിവസം വേണമെങ്കിൽ നിമായി പണ്ഡിറ്റിനെ തോൽപ്പിച്ചോളൂ എന്നുള്ള അർത്ഥത്തിൽ പറയുകയുണ്ടായി. എന്നാൽ അദ്ദേഹം വിഷമിച്ചുകൊണ്ട് അവിടുന്ന് പോവുകയും അപ്പൊ നിമായി പണ്ഡിറ്റ് ഇവിടെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇവിടേക്ക് കൊണ്ടുവന്നത്. ആൾക്കാരുടെ കൂട്ടത്തിലാണെങ്കിൽ ഇത്രയും പ്രശസ്തനായിട്ടുള്ള ദിഗ്വിജയ് പണ്ഡിറ്റ് എല്ലായിടത്തും സഞ്ചരിച്ചിട്ട് വിജയായിരിക്കുന്ന അദ്ദേഹത്തിനെ തോറ്റു കഴിഞ്ഞാൽ എല്ലാവരും അദ്ദേഹത്തെ അപമാനിക്കും അല്ലെ. അതുകൊണ്ടാണ് ഇവിടേക്ക് ആൾക്കാരൊന്നും ഇല്ലാത്ത സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടുവരികയുണ്ടായി. അങ്ങനെ അദ്ദേഹം വിഷമിച്ചുകൊണ്ട് പോവുകയും സരസ്വതി ദേവിയോട് അദ്ദേഹം പ്രാർത്ഥിക്കുകയുണ്ടായി, എന്തിനാണ് എന്നെ ഇങ്ങനെ തോൽപ്പിച്ചത് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ സരസ്വതി ദേവി അദ്ദേഹത്തിന്റെ സ്വപ്നത്തിൽ വരികയും സരസ്വതി ദേവി പറഞ്ഞു, ഞാൻ ആരാധിക്കുന്ന ആ പരമദിവ്യത്വം പുരുഷനായിരിക്കുന്ന ഭഗവാനാണ് നിന്റെ മുന്നിൽ വന്നിട്ടുള്ള നിമായി പണ്ഡിറ്റ്. അദ്ദേഹത്തിനെ തോൽപ്പിക്കാനായിട്ട് ഈ ലോകത്തിൽ മറ്റാരുമില്ല എന്ന് പറയുകയുണ്ടായി. അങ്ങനെ അദ്ദേഹത്തിന് മനസ്സിലായി, തന്റെ തെറ്റ് മനസ്സിലാവുകയും അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആ നിമായി പണ്ഡിറ്റിന്റെ അടുത്ത് വന്നിട്ട് നമസ്കരിച്ചിട്ട് മാപ്പ് പറയുകയും അദ്ദേഹത്തിന്റെ ഭക്തനായിട്ട് ശിഷ്യനായിട്ട് പിന്നീട് തീരുകയും ഒക്കെ ചെയ്യുകയുണ്ടായി. അപ്പൊ അദ്ദേഹത്തിന്റെ ആ അഹങ്കാരം, എനിക്കാണ് എല്ലാം അറിയുന്നത് എന്നുള്ള ആ അഹങ്കാരം ഭഗവാൻ തന്നെ തീർത്തു കൊടുക്കുകയുണ്ടായി. പിന്നീട് നിമായി പണ്ഡിറ്റ് ഈശ്വരപുരിയിൽ നിന്നും ഹരിനാമ ദീക്ഷയൊക്കെ എടുക്കുകയുണ്ടായി. മാധവേന്ദ്രപുരിയുടെ ശിഷ്യനാണ് ഈശ്വരപുരി. ആ ഈശ്വരപുരിയിൽ നിന്നും ദീക്ഷ എടുക്കുകയുണ്ടായി. ഈശ്വരപുരിക്ക് ഇത് സാക്ഷാൽ ഭഗവാൻ തന്നെയാണ് അല്ലെ നമുക്ക് പറഞ്ഞു തരുന്നത്. നമ്മൾ പഠിച്ചു, ആ പരമ്പരയിൽ കൂടി നമ്മൾ ഒരു ഗുരുവിനെ സ്വീകരിക്കണം എന്നുള്ളത്
നമുക്ക് കാണിച്ചു തരാനായിട്ട്. മന്ത്രങ്ങളൊക്കെ ഈശ്വരപുരിക്ക് പറഞ്ഞു കൊടുത്തിട്ട് ആ ഈശ്വരപുരി ആണ് ചൈതന്യ മഹാപ്രഭുവിന് പിന്നീട് മന്ത്രങ്ങളൊക്കെ തിരിച്ചു പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഭഗവാന് എല്ലാമാണ് അല്ലെ. ഭഗവാൻ എന്നാലും നമുക്ക് കാണിച്ചു തരുന്നത് ഇങ്ങനെ നമ്മളും ഒരു ഗുരുവിനെ സ്വീകരിക്കണം എന്നുള്ളത്. പിന്നീട് ശിവനാഥ മിശ്ര ഇവിടെ വിട്ടിട്ട് ശരീരം വിട്ടു പോവുകയുണ്ടായി. അങ്ങനെ അതിനായിട്ട് അതിന്റെ കർമ്മങ്ങളൊക്കെ ചെയ്യാനായിട്ട് ചൈതന്യ മഹാപ്രഭു ഗയയിലേക്കൊക്കെ പോവുകയുണ്ടായി. അപ്പൊ അങ്ങനെ തിരിച്ചു വരുമ്പോഴത്തേക്ക് ആ വിശ്വരൂപവും സന്യാസമൊക്കെ സ്വീകരിച്ചിട്ട് അവിടെ വിട്ടു പോയിട്ടുണ്ടായിരുന്നു. അപ്പോ ആരുമില്ല. ലക്ഷ്മിപ്രിയ, നേരത്തെ പറഞ്ഞില്ല, വിവാഹം കഴിച്ചിട്ടുള്ള ലക്ഷ്മിപ്രിയ പാമ്പിന്റെ ഒരു കടിയേറ്റിട്ട് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോവുകയുണ്ടായി. അതൊക്കെ ഭഗവാന്റെ ഓരോ ലീലകളാ. അപ്പൊ അങ്ങനെ തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോവുകയുണ്ടായി. അപ്പൊ ആ ശചിദേവി മാത്രമായി പിന്നീട് തിരിച്ചു വന്നിട്ടുള്ള നിമായോട് വീണ്ടും ഒരു വിവാഹം കഴിക്കാനായിട്ട് പറയുകയുണ്ടായി. അങ്ങനെ വിഷ്ണുപ്രിയ ദേവിയെ വിവാഹം കഴിക്കുകയുണ്ടായി. വിഷ്ണുപ്രിയയും ലക്ഷ്മി ദേവിയുടെ തന്നെ അവതാരമായിരുന്നു. അപ്പൊ അങ്ങനെ വിഷ്ണുപ്രിയയെ വിവാഹം കഴിക്കുകയുണ്ടായി. പിന്നീട് കുറച്ച് കാലങ്ങൾക്ക് ശേഷം 24 വയസ്സിൽ അദ്ദേഹം ഈ കൃഷ്ണാബോധം പ്രചരിപ്പിക്കുക, ഈ സങ്കീർത്തന പ്രസ്ഥാനം പ്രചരിപ്പിക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടായിട്ട് തോന്നി. എന്താണ്, അന്നത്തെ കാലത്ത് ധാരാളം സന്യാസിമാരായിരുന്നു. അവരെ മാത്രമേ ജനങ്ങളൊക്കെ സ്വീകരിച്ചുള്ളൂ. അവര് പറയുന്ന വാക്കുകൾ മാത്രമേ സ്വീകരിച്ചുള്ളൂ. അപ്പൊ ഒരു സാധാരണ ഗൃഹസ്ഥനായിട്ട് ഇവർക്കൊന്നും കൃഷ്ണാബോധം പകരുക, സങ്കീർത്തന പ്രസ്ഥാനം വിജയിപ്പിക്കുക പ്രയാസമാണെന്ന് ചൈതന്യ മഹാപ്രഭുവിന് തോന്നുകയും അങ്ങനെ അദ്ദേഹം സന്യാസം സ്വീകരിക്കുകയും ചെയ്തു. അപ്പോ അങ്ങനെ സന്യാസം സ്വീകരിച്ചിട്ട് പിന്നീട് തിരിച്ചു വരികയുണ്ടായി. പിന്നീട് അദ്ദേഹം എല്ലായ്പ്പോഴും സങ്കീർത്തനം നടത്തുകയും മറ്റുള്ള തർക്കശാസ്ത്രങ്ങളും അതൊക്കെ നിർത്തുകയൊക്കെ ചെയ്യുകയുണ്ടായി. പിന്നീട് അദ്ദേഹത്തിന്റെ പാർഷദന്മാരായിട്ടുള്ള എല്ലാവരും അവതരിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ. ഭഗവാൻ വരുമ്പോ ഭഗവാന്റെ കൂടെ എല്ലാവരും ഭഗവാന്റെ പാർഷദന്മാരും ഒക്കെ അവതരിക്കും. അപ്പൊ ചൈതന്യ മഹാപ്രഭു ഇവിടെ അവതരിക്കുന്നതിന്റെ മുന്നേ തന്നെ നിത്യാനന്ദ പ്രഭുവും അദ്വൈത ആചാര്യരും ഒക്കെ ഇവിടെ അവതരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നീട് നിത്യാനന്ദ പ്രഭുവിനെ കണ്ടുമുട്ടുകയുണ്ടായി അല്ലെ. നിത്യാനന്ദ പ്രഭു ആരാണ്? സാക്ഷാൽ ബലരാമൻ തന്നെയാണ്, നമ്മൾ പഠിച്ചു. പിന്നീട് അദ്വൈത ആചാര്യർ കണ്ടുമുട്ടുകയുണ്ടായി. അദ്വൈത ആചാര്യർ നമ്മൾ പഠിച്ചു സദാശിവന്റെയും മഹാവിഷ്ണുവിന്റെയും അവതാരമാണ് അല്ലെ. ആ അദ്വൈത ആചാര്യർ പ്രാർത്ഥിച്ചിട്ടാണ് ചൈതന്യ മഹാപ്രഭു അവതരിച്ചിട്ടുണ്ടായിരുന്നത് അല്ലെ. ഈ കലയെ എല്ലാ ദിവസവും സാലഗ്രാം ശൈലിയിൽ തുളസിയിലയും ഗംഗാജലവും അർപ്പിച്ചിട്ട് പ്രാർത്ഥിക്കും. ഈ കലിയുഗത്തിലെ ജനങ്ങൾ അത്യന്തം പാപികളാണ്. അവരെ ഉദ്ധരിക്കണമെങ്കിൽ സാക്ഷാൽ ഭഗവാനായിരിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാനായിരിക്കുന്ന അങ്ങ് തന്നെ നേരിട്ടിൽ വന്നാൽ മാത്രമേ ഇവരെ കൃഷ്ണാബോധവാന്മാരാക്കാൻ പറ്റൂ. അപ്പോ അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇവരെ ഈ പാപകർമ്മങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്താനായിട്ട് സാധിക്കുള്ളൂ. അന്ന് പശുക്കളെയും മറ്റു മൃഗങ്ങളൊക്കെ കൊല്ലുകയും മറ്റുള്ള എല്ലാ പാപകർമ്മങ്ങൾ ചെയ്യുന്നൊക്കെ കാലഘട്ടമായിരുന്നു. അപ്പൊ അങ്ങനെ അദ്വൈത ആചാര്യരുടെ പ്രാർത്ഥന പ്രകാരം ചൈതന്യ മഹാപ്രഭു അവതരിക്കുകയുണ്ടായി. അദ്വൈത ആചാര്യർ അത്ഭുതപ്പെട്ടു. ഈ ഭഗവാൻ തന്നെ സ്വയം വന്നോ എന്ന്, അതാണോ ഈ ചൈതന്യ മഹാപ്രഭു എന്നൊക്കെ അദ്ദേഹത്തിന് ചെറിയൊരു സംശയം ഉണ്ടായിരുന്നു. അത് തീർത്തു കൊടുക്കാനായിട്ട് ഭഗവാൻ ചൈതന്യ മഹാപ്രഭു വിശ്വരൂപം കാണിച്ചു കൊടുക്കുകയുണ്ടായി. അദ്വൈത ആചാര്യർക്ക് ആ വിശ്വരൂപം കാണിച്ചു കൊടുത്തിട്ട് ബോധ്യപ്പെടുത്തുകയുണ്ടായി ഞാൻ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ് എന്നുള്ളത്. അപ്പോ അദ്വൈതാചാര്യരുടെ പ്രാർത്ഥന പ്രകാരം ഇവിടെ അവതരിച്ചിട്ടുള്ളതാണെന്ന് അദ്വൈതാചാര്യർക്ക് കാണിച്ചു കൊടുക്കുകയുണ്ടായി. ഇവിടെ കാണാം ചൈതന്യ മഹാപ്രഭുവിന്റെ അവിടെ കാണാം അല്ലെ. ആ രൂപത്തിൽ എല്ലാ ദേവീദേവന്മാരെയും എല്ലാറ്റിനെയും കാണാം ആ വിശ്വരൂപം. അപ്പൊ അങ്ങനെ ചൈതന്യ മഹാപ്രഭു, നിത്യാനന്ദ പ്രഭുവും അദ്വൈതാചാര്യനും ഒക്കെ ചേർന്നിട്ട് ശ്രീവാസ് പണ്ഡിറ്റിന്റെ വീട്ടിൽ എപ്പോഴും സങ്കീർത്തനം നടത്തുകയായിരുന്നു. എല്ലാ സമയവും സങ്കീർത്തനം ചെയ്തിരുന്നു. രാത്രിയിലെ കുറച്ച് ഭക്തന്മാര് ചൈതന്യ മഹാപ്രഭു, നിത്യാനന്ദ പ്രഭു, അദ്വൈതാചാര്യർ അങ്ങനെയുള്ള കുറച്ച് ആൾക്കാർ മാത്രം സങ്കീർത്തനം ചെയ്തിരുന്നു. മുറിയൊക്കെ അടച്ചിട്ട് അവരെ അത്രയും ഉന്മാദത്തോടെ സങ്കീർത്തനം ചെയ്യും. അതിന് കൂടുതൽ ആൾക്കാരെയൊന്നും
കൂട്ടാതെ അവരൊക്കെ പകലൊക്കെ സങ്കീർത്തനം ചെയ്യും. എന്നാലും രാത്രിയിൽ ഇങ്ങനെയുള്ള അത്രയും എന്താണ് അവര് ആനന്ദിച്ചിരുന്നു. അങ്ങനെയുള്ള സങ്കീർത്തനങ്ങൾ ചെയ്തിരുന്നു. ഒരു ദിവസം അവിടെ സങ്കീർത്തനം എല്ലാ ദിവസവും ചൈതന്യ മഹാപ്രഭു വരും, ആ ശ്രീവാസാംഗൻ. ഇതൊക്കെ നമുക്ക് ഇപ്പോഴും അവിടെ മായാപൂരിൽ പോയാൽ കാണാൻ സാധിക്കും. അപ്പൊ ഒരു ദിവസം അവിടെ ആ ശ്രീവാസ് പണ്ഡിറ്റിന്റെ മകൻ മരിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ചൈതന്യ മഹാപ്രഭു വന്നിട്ട് സങ്കീർത്തനം ചെയ്യുന്നതിനൊരു തടസ്സമാവരുതെന്ന് വിചാരിച്ചിട്ട് ആ ശ്രീവാസ് പണ്ഡിറ്റ് അത് മറച്ചു വെക്കുകയുണ്ടായി. ആരോടും സ്ത്രീകളോടൊന്നും ശബ്ദമുണ്ടാക്കരുത് എന്ന് പറയുകയും ചെയ്യുണ്ടായി. എന്നാൽ ചൈതന്യ മഹാപ്രഭു കുറെ സങ്കീർത്തനം ചെയ്തതിനു ശേഷം അദ്ദേഹത്തിന് എന്തോ ശ്രീവാസ് പണ്ഡിറ്റിന്റെ മുഖത്തൊക്കെ ഒരു ചെറിയൊരു ദുഃഖം കാണുകയുണ്ടായി, വിഷമം തോന്നുകയും അങ്ങനെ ശ്രീവാസ് പണ്ഡിറ്റിനോട് ചോദിക്കുകയും ചെയ്യുണ്ടായി. ശ്രീവാസ് പണ്ഡിറ്റ് പിന്നീട് അതിനെക്കുറിച്ച് പറയുകയുണ്ടായി. അങ്ങനെ ചൈതന്യ മഹാപ്രഭു ആ കുട്ടിക്ക് പിന്നീട് വീണ്ടും ജീവൻ നൽകുകയും അങ്ങനെ എന്നാൽ ആ കുട്ടി ആഗ്രഹിച്ചില്ല. ആ കുട്ടി പറഞ്ഞു, ഇങ്ങനെയുള്ള ആ സാക്ഷാൽ ഭഗവാൻ തന്നെ ചൈതന്യ മഹാപ്രഭുവിന്റെ തന്നെ സങ്കീർത്തനം കേൾക്കുകയും ആ നൃത്തം കാണുകയും അവരുടെ ഭക്തന്മാരുടെ ആ അസോസിയേഷനൊക്കെ കൊണ്ട് എനിക്ക് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകണം, എനിക്ക് അതിനുള്ള സമയമാണ് ഇപ്പോ എന്ന് പറഞ്ഞിട്ട് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോവുകയുണ്ടായി ആ കുട്ടി. അപ്പോ അങ്ങനെ ചൈതന്യ മഹാപ്രഭുവിന്റെ സങ്കീർത്തനം മുടങ്ങരുതെന്ന് വെച്ച് സ്വന്തം മകനെ മരണം പോലും ആ ശ്രീവാസ് പണ്ഡിറ്റ് മറച്ചു വെക്കുകയുണ്ടായി. അപ്പൊ ശ്രീവാസ് പണ്ഡിറ്റിന്റെ വീട്ടിൽ എപ്പോഴും ഇങ്ങനെയുള്ള സങ്കീർത്തനങ്ങൾ ചെയ്യുന്നതായിട്ട് അറിയുകയും മറ്റുള്ള ബ്രാഹ്മണര്, സ്മാർത്ഥ ബ്രാഹ്മണന്മാരൊക്കെ ഉണ്ട്, അവർക്ക് ചൈതന്യ മഹാപ്രഭുവിനോടും മറ്റുള്ള ഭക്തന്മാരോടൊക്കെ അസൂയുണ്ടാവുകയും അവരൊക്കെ പോയിട്ട് ആ അന്നത്തെ മുസ്ലിം ഭരണാധികാരിയുടെ അടുത്ത് പരാതി പറയുകയുണ്ടായി. അപ്പോ ആ ഹുസൈൻ ഷായുടെ ആ മന്ത്രിയായിട്ടുള്ള ആ ചാന്ദ് കാസി അദ്ദേഹത്തിന്റെ അടുത്ത് പോയിട്ട് പരാതി പറയുകയുണ്ടായി. അപ്പോ അങ്ങനെ ചാന്ദ് കാസി അവിടെ വരികയും ആ ശ്രീവാസാംഗണിൽ വന്നിട്ട് അവിടെ വെച്ചിട്ടുള്ള ആ മൃദംഗം പൊട്ടിക്കുകയൊക്കെ ചെയ്തു. അപ്പൊ നമുക്ക് ഇപ്പോഴും അവിടെ മായാപൂരിൽ പോയി കഴിഞ്ഞാൽ ആ ശ്രീവാസാംഗണിലെ അവിടെ ആ മൃദംഗം ഇപ്പോഴും അവിടെ സൂക്ഷിച്ചിട്ടുണ്ട്, ആ ചാന്ദ് കാസി പൊട്ടിച്ചിട്ടുള്ള മൃദംഗം. അപ്പോ ആൾക്കാരെ അയച്ചിട്ട് ആ മൃദംഗമൊക്കെ പൊട്ടിക്കുകയും ആ സങ്കീർത്തനം നടത്തുന്നതൊക്കെ തടയുകയൊക്കെ ചെയ്യുകയുണ്ടായി. അപ്പോ അവരോട് പറഞ്ഞു, ഇനിയും നടത്തുകയാണെങ്കിൽ ഈ കുടിലൊക്കെ നമ്മൾ എടുത്ത് ഗംഗയിലേക്ക് ചാടും, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ സങ്കീർത്തനമൊക്കെ നിർത്തിക്കൊള്ളണം എന്നൊക്കെ പറയുകയുണ്ടായി. ഇതിനെക്കുറിച്ചിട്ട് ചൈതന്യ മഹാപ്രഭു അറിയുകയുണ്ടായി. ചൈതന്യ മഹാപ്രഭു ആ രാത്രിയിൽ തന്നെ ധാരാളം ആൾക്കാരെയും കൂട്ടിയിട്ട് സങ്കീർത്തനം, വലിയൊരു സങ്കീർത്തനം, 10,000-കണക്കിന് ആൾക്കാർ വന്ന് പന്തവും കുറെ മൃദംഗം, കർത്താള് ഇവയൊക്കെ കൊണ്ട് അതിനെ കൂടി നമ്മുടെ ആചാര്യന്മാർ പറയുന്നു, അവർക്ക് എല്ലാവർക്കും കൂടി നടക്കാൻ തന്നെ സ്ഥലമില്ല. അങ്ങനെ ഓരോരോ ആൾക്കാർ ഗംഗയിലൊക്കെ വീഴാൻ തുടങ്ങി. അത്രയും ആൾക്കാരായിരുന്നു. അത്രയും വലിയ പ്രതിഷേധം നടത്തേണ്ടായി. എന്താണ് ഈ നാമസങ്കീർത്തനം ചെയ്യുന്നതിനെ എതിർത്തത് കൊണ്ട് ആ ഭരണാധികാരിയുടെ വീട്ടിലേക്ക് എന്താണ് ആ നാമസങ്കീർത്തനമായിട്ട് എല്ലാവരും ആയിരക്കണക്കിന് കർത്താളും മൃദംഗവും ഇതൊക്കെ കൊണ്ട് കുറെ ആൾക്കാർ പന്തമൊക്കെ കത്തിച്ചിട്ട് ആ ചാന്ദ് കാസിയുടെ വീട്ടിലേക്ക് സങ്കീർത്തനമായിട്ട് പോവുകയുണ്ടായി. അപ്പൊ ഇതിനിടയിൽ വേറൊരു ലീല നടക്കുകയുണ്ടായി. ആ ചാന്ദ് കാസിയുടെ ഉറക്കത്തിലിടക്ക് അവിടെ നരസിംഹ ഭഗവാൻ വരികയുണ്ടായി. നരസിംഹ ഭഗവാൻ അവിടെ വരികയും അപ്പോ ചാന്ദ് കാസിക്ക് നരസിംഹ ഭഗവാൻ എന്ന് അറിയില്ല. ചാന്ദ് കാസി ഭയപ്പെട്ടു. ഒരു സിംഹത്തിന്റെ മുഖവും മനുഷ്യന്റെ ഉടലൊക്കെ ആയിട്ട് ഒരു രൂപം ആ ചാന്ദ് കാസിയുടെ അവിടെ കിടക്കുമ്പോൾ അവിടെ ആ ചാന്ദ് കാസിയുടെ നെഞ്ചിൽ കയറി ഇരുന്നിട്ട് പറഞ്ഞു, നീ മൃദംഗം പൊട്ടിച്ചതുപോലെ നിന്റെ ഈ ഹൃദയം ഞാൻ പിളർക്കും എന്ന് പറഞ്ഞിട്ട് നഖം കൊണ്ടിങ്ങനെ അമർത്തുകയുണ്ടായി അദ്ദേഹത്തിന്റെ ചെസ്റ്റില്. നമുക്കറിയാം ഹിരണ്യകശിപുവിനെ വധിക്കാനായിട്ട് അല്ലെ, ഹിരണ്യകശിപുവിന്റെ മാറിടം പിളർന്നിട്ട് ചോരയൊക്കെ കുടിക്കുകയുണ്ടായി ആ നരസിംഹ ഭഗവാൻ അല്ലെ, ആ ഭക്തപ്രഹ്ലാദനെ ദ്രോഹിച്ചുകൊണ്ട്. ഇവിടെയും ഭക്തന്മാരെ ദ്രോഹിക്കുന്നു. ആ മൃദംഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാക്ഷാൽ ബൽരാമനാണെന്നാ പറയാ, നിത്യാനന്ദ പ്രഭു. ബൽരാമന്റെ ആ ശക്തിയാണ് മൃദംഗം, കർത്താള്, ഇങ്ങനെയുള്ള ഭഗവാൻ ഉപയോഗിക്കുന്ന എല്ലാ കാര്യങ്ങളും പൂജാസാധനങ്ങളായാലും എല്ലാം സാക്ഷാൽ ബൽരാമനാണെന്ന് പറയാം. അത് ബൽരാമന്റെ തന്നെ വിസ്തരണങ്ങളാണ് ഭഗവാന് സേവനങ്ങൾ ചെയ്യാനായിട്ട്. അപ്പൊ മൃദംഗം എന്ന് പറയുന്നത് ബൽരാമൻ തന്നെയാണ് അല്ലെ. അപ്പൊ ആ മൃദംഗം പൊട്ടിച്ചതിന് അതുകൊണ്ട് ചാന്ദ് കാസിക്ക് അവിടെ വന്നിട്ട് നരസിംഹ ഭഗവാൻ ആ ചാന്ദ് കാസിയെ ഭയപ്പെടുത്തുകയുണ്ടായി. ഇനി നീ ഇത് ആവർത്തിച്ചാൽ നിന്നെ ഞാൻ വധിക്കും എന്ന് പറയുകയുണ്ടായി. ആ മൃദംഗം പൊട്ടിച്ച ഒരു രീതിയിൽ ഭയപ്പെട്ടു. അങ്ങനെ അദ്ദേഹത്തിന് ശരിക്കും ഉറങ്ങാൻ തന്നെ സാധിച്ചില്ല. അപ്പോഴാണ് ഇവിടെ എന്താണ് വലിയൊരു പ്രതിഷേധമായിട്ട് ചൈതന്യ മഹാപ്രഭുവും മറ്റുള്ളവരൊക്കെ
അവിടെ വരുന്നത്. അപ്പൊ ഭയപ്പെട്ടു. അദ്ദേഹം ചാന്ദഗാസി പോയി ഒളിക്കുകയുണ്ടായി. പിന്നീട് അവരൊക്കെ അവിടെ വന്നപ്പോഴും ചൈതന്യ മഹാപ്രഭു എല്ലാവരോടും ശാന്തരായിട്ടിരിക്കാൻ പറഞ്ഞു, ഭക്തന്മാരോടൊക്കെ. അങ്ങനെ ശാന്തഗാസിയെ കാണാൻ പോയിട്ട് അവിടുന്ന് ശാന്തഗാസിയുമായിട്ട് ചർച്ചകളൊക്കെ നടത്തുകയാണ്. അപ്പൊ ശാന്തഗാസി ആദ്യം തന്നെ ഭയപ്പെട്ടിട്ട് പറയുകയുണ്ടായി, നീ എന്റെ അനന്തരവനാണ്, നിന്റെ അമ്മയുടെ അച്ഛൻ നീലാംബര ചക്രവർത്തി, അദ്ദേഹം എന്റെ അമ്മാവനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ചൈതന്യ മഹാപ്രഭുവിനെ സമാധാനിപ്പിക്കാനായിട്ട് ആ ബന്ധത്തെ കുറിച്ചൊക്കെ പറഞ്ഞു. അപ്പൊ ചൈതന്യ മഹാപ്രഭു പറഞ്ഞു, അപ്പൊ ഞാൻ അനന്തരവനാണ്, അപ്പൊ അനന്തരവനുള്ള ആ സ്വീകരണമൊക്കെ തരണം എന്ന് പറഞ്ഞിട്ട് ആ ചാന്ദഗാസിയുടെ അടുത്ത് പോവുകയും അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുകയും, പശുക്കളെയൊക്കെ വധിക്കുന്നതും മൃഗങ്ങളെയൊക്കെ കൊല്ലുന്നതും ഇതൊക്കെ പാപമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അവരുടെ ആ മതഗ്രന്ഥവും ഇതൊക്കെ ആയിട്ട് ചർച്ച നടത്തുകയും അവസാനം അതിലേക്ക് തെറ്റൊക്കെ മനസ്സിലാക്കുകയും, പിന്നീട് ആ ചൈതന്യ മഹാപ്രഭു പറഞ്ഞു, സങ്കീർത്തനത്തെ നീ ഒരിക്കലും തടസ്സപ്പെടുത്തരുത് എന്നൊക്കെ പറയുകയുണ്ടായി. അപ്പോൾ ആ ചൈതന്യ മഹാപ്രഭുവിനെ സ്വകാര്യമായിട്ട് വിളിച്ചിട്ട് ശാന്തഗാസി തന്റെ സ്വപ്നത്തിൽ വന്നിട്ടുള്ള ആ തലേ ദിവസം സംഭവിച്ചിട്ടുള്ള അതിനെക്കുറിച്ചിട്ട് പറയുകയുണ്ടായി. അദ്ദേഹത്തിന് അറിയില്ല അല്ലെ, നരസിംഹ ഭഗവാൻ അദ്ദേഹം പറഞ്ഞു, എന്റെ ഉറക്കത്തില് ഒരു സിംഹത്തിന്റെ തലയും മനുഷ്യന്റെ ഉടലൊക്കെ ആയിട്ടുള്ള ഒരു രൂപം വരികയും എന്നെ ഇതായിട്ട് അദ്ദേഹം കാണിച്ചു കൊടുത്തു. ചെസ്റ്റിലുള്ള മാർക്ക്, അദ്ദേഹത്തിന്റെ നെഞ്ഞത്ത് നരസിംഹ ഭഗവാന്റെ ആ നഖങ്ങൾ തട്ടിയിട്ടുള്ള പാടുണ്ടായിരുന്നു. അത് കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, അദ്ദേഹം എന്നെ വധിക്കാനായിട്ട് ശ്രമിക്കുകയുണ്ടായി. ഞാൻ ഇനി സങ്കീർത്തനത്തെ തടസ്സപ്പെടുത്തുകയാണെങ്കിൽ നിന്നെ വധിക്കുമെന്ന് പറയുകയുണ്ടായി എന്ന് പറഞ്ഞിട്ട് ചൈതന്യ മഹാപ്രഭുവിന് ആ പാടുകൾ കാണിച്ചു കൊടുക്കുന്നത്. അപ്പൊ ആരാണ് നരസിംഹ ഭഗവാൻ? സാക്ഷാൽ കൃഷ്ണൻ തന്നെയാണ് നരസിംഹ ഭഗവാന്റെ. ആ കൃഷ്ണൻ തന്നെയാണ് ചൈതന്യ മഹാപ്രഭുവായിട്ട് ആ ചാന്ദഗാസിയുടെ മുന്നിൽ നിൽക്കുന്നത് അല്ലെ. ആ ചാന്ദഗാസിക്ക് അറിയില്ല ഇത് തന്നെയാണ് നരസിംഹ ഭഗവാനായിട്ട് വന്നിട്ടുള്ളത് അല്ലെ. അപ്പോ ആ ചാന്ദഗാസി അങ്ങനെ പിന്നീട് ഒരു തീരുമാനത്തിലെത്തി, ഇനി ആരും ഇവിടെ ഈ സങ്കീർത്തനത്തിൽ നിന്ന് തടസ്സപ്പെടുത്തരുത്. അങ്ങനെ ആരെങ്കിലും ഈ ഹരിനാമ സങ്കീർത്തനം ചെയ്യുന്നത് തടസ്സപ്പെടുത്തുകയാണെങ്കിൽ അവരെ ഞാൻ ശിക്ഷിക്കുമെന്ന് ചാന്ദഗാസി പിന്നീട് ഒരു ഉത്തരവ് ഇറക്കുകയുണ്ടായി. അപ്പൊ ആ ചാന്ദഗാസിയുടെ സമാധി നമുക്ക് ഇപ്പോഴും അവിടെ മായാപൂരിൽ പോയാൽ അവിടെ കാണാൻ സാധിക്കും. അവിടെ ഒരു വലിയ ഒരു ചെമ്പകമരമൊക്കെ ആയിട്ട് അവിടെ ഒരു സമാധിയുണ്ട് ചാന്ദഗാസിയുടെ. ജഗായി മതായിയുടെ കാര്യങ്ങളൊക്കെ നമ്മൾ ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട് അല്ലെ. ജഗായി മതായി ഏറ്റവും അധപ്പതിച്ച രണ്ട് വ്യക്തികളായിരുന്നു. അവർക്കാണ് ചൈതന്യ മഹാപ്രഭു കാരുണ്യം കൊടുത്തത് അല്ലെ. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഭഗവത്ഗീതയിൽ ക്ലാസ്സുകളിൽ പറഞ്ഞതുകൊണ്ട് അതിന് ആ സ്പീഡിൽ പറഞ്ഞിട്ട് പോകും. അപ്പൊ അങ്ങനെ ഒരിക്കലും നിത്യാനന്ദ പ്രഭുവിനെ അവരെ ആക്രമിക്കുകയുണ്ടായി അല്ലെ. അവരോട് ഹരിനാമം ജപിക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലേ അവർ മദ്യത്തിന്റെ ലഹരിയിൽ ആ മൺകുടം കൊണ്ട് നിത്യാനന്ദ പ്രഭുവിനെ അടിക്കുക, നിത്യാനന്ദ പ്രഭുവിന്റെ നെറ്റി പൊട്ടി ചോരയൊലിക്കുകയൊക്കെ ചെയ്തു. നമ്മൾ പഠിച്ചു അല്ലെ, നിത്യാനന്ദ പ്രഭു ഭഗവാന്റെ തന്നെ വിസ്തരണമാണ്. ആ നിത്യാനന്ദ പ്രഭുവിൻ്റെത് അതീന്ദ്രിയമായിട്ടുള്ള ശരീരമാണ് അല്ലെ, നമ്മളെ പോലുള്ളതല്ല. അപ്പോ ആ ഭഗവാന്റെ കാരുണ്യം, ഈ ചൈതന്യ മഹാപ്രഭുവിന്റെ കാരുണ്യം അവർക്ക് ലഭിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ലീല ചെയ്തിട്ടുള്ളത്. ഒരിക്കലും ഈ ജഗായി മതായി ചൈതന്യ മഹാപ്രഭുവിനെ തേടി അങ്ങോട്ട് പോവില്ല അല്ലെ. അപ്പൊ ഇവരെടുത്തേക്ക് ഇവരെപ്പോഴും മദ്യത്തിന്റെ ലഹരിയിലാണ്. ഇവരെ ഇവിടുന്ന് എഴുന്നേറ്റിട്ട് വേണ്ട പോവാൻ അല്ലെ. അപ്പൊ ആ ചൈതന്യ മഹാപ്രഭുവിനെ ഇവരുടെ അടുത്ത് എത്തിക്കാനായിട്ടാണ് അങ്ങനെ ഒരു ലീലകൾ ചെയ്യുകയുണ്ടായി. അപ്പൊ ആ ചൈതന്യ മഹാപ്രഭു ഈ നിത്യാനന്ദ പ്രഭുവിനെ മർദ്ദിച്ചത് അറിയുകയും അവിടേക്ക് വരികയും സുദർശന ചക്രം എടുത്തിട്ട് അവരെ നിഗ്രഹിക്കാൻ ഒരുങ്ങുകയും ചെയ്യുകയുണ്ടായി. എന്നാൽ നിത്യാനന്ദ പ്രഭു പറഞ്ഞു, ഈ ലോകത്തിലുള്ള എല്ലാവരും, കലിയുഗത്തിലെ എല്ലാവരും പാപകർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇവരെ വധിക്കുകയാണെങ്കിൽ എല്ലാവരെയും വധിക്കേണ്ടി വരും. അതുകൊണ്ട് ഇവരോട് കാരുണ്യം കാണിക്കണം. നമ്മുടെ അവതാര ഉദ്ദേശം തന്നെ ഏറ്റവും പതീതരായിട്ടുള്ളവരൊക്കെ, അധമരായിട്ടുള്ളവരൊക്കെ ഉദ്ധരിക്കുക എന്നുള്ളതാണ് എന്ന് പറഞ്ഞു കൊടുക്കുകയും ഓർമ്മിപ്പിക്കുകയും ചെയ്തു. അതിന്റെ ഫലമായിട്ട് ആ നിത്യാനന്ദ പ്രഭുവിന്റെ അപേക്ഷപ്രകാരം ചൈതന്യ മഹാപ്രഭു അവരോട് ക്ഷമിക്കുകയുണ്ടായി. പിന്നീട് അവർക്ക് കൃഷ്ണപ്രേമം നൽകിയുണ്ടായി. അവരൊക്കെ പിന്നീട് ഭക്തിത സേവനങ്ങൾ ചെയ്തിട്ട് ഏറ്റവും ഉയർന്ന ഭക്തന്മാരായിട്ട് മറ്റുള്ളവർക്ക് മാതൃകയാകുകയുണ്ടായി. മറ്റുള്ളവരൊക്കെ അത്ഭുതപ്പെട്ടു. ഏറ്റവും സമൂഹത്തിൽ അധപ്പതിച്ചിട്ടുള്ള ഇവരെ മാറ്റിയെടുക്കാൻ പറ്റിയാണ്. നമ്മൾ പഠിച്ചു, ശ്രീവില പ്രഭുപാദർ ലോകം മുഴുവൻ സഞ്ചരിച്ചിട്ട് ഇങ്ങനെയുള്ള ലക്ഷക്കണക്കിന് ജഗായി മതായിമാരെയൊക്കെ മാറ്റിയിട്ട് അവരെയൊക്കെ കൃഷ്ണന്റെ പ്രിയ ഭക്തന്മാരാക്കി മാറ്റിയിട്ടുണ്ടായി. ചൈതന്യ മഹാപ്രഭുവിന്റെ, നിത്യാനന്ദ പ്രഭുവിന്റെയും അദ്ദേഹത്തിന്റെ ഗുരു ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറിന്റെ ഒക്കെ ഗുരു പരമ്പരയുടെ ഒക്കെ കാരുണ്യം കൊണ്ട് അദ്ദേഹത്തിന്റെ ലോകം മുഴുവൻ കൃഷ്ണാബോധം പ്രചരിപ്പിച്ച്, നമുക്കറിയാം മറ്റു രാജ്യങ്ങളിലൊക്കെ ഉള്ള ഭാരതഭൂമിയിൽ ഇങ്ങനെയാണെങ്കിൽ മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ എങ്ങനെയുള്ളവരായിരിക്കും അല്ലെ. അപ്പൊ അവരെയൊക്കെയാണ് മാറ്റിയെടുത്തിട്ടുണ്ടായിരുന്നത് ശ്രീല പ്രഭുപാദർ. പഠിച്ചു നമ്മുടെ ഹിപ്പികളെയൊക്കെ ഏറ്റവും അധപ്പതിച്ച് അവരെയൊക്കെയാണ് ആദ്യം അവർ മാറ്റിയെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഒരിക്കലേ ചൈതന്യ മഹാപ്രഭു സന്യാസമൊക്കെ സ്വീകരിച്ചിട്ട് വൃന്ദാവനത്തിലേക്ക് യാത്രയായിട്ടുണ്ടായിരുന്നു. അപ്പോ അവിടെ വെച്ചിട്ട് വഴിതിരിച്ചു വിടുകയുണ്ടായി.
നിത്യാനന്ദ പ്രഭു, ബലരാമൻ തന്നെയാണ് അല്ലെ, ആ നിത്യാനന്ദ പ്രഭു ആൾക്കാരെ ഏർപ്പാടാക്കിയിട്ട് അവിടെ വഴിതിരിച്ചു വിടുകയുണ്ടായി. വൃന്ദാവനത്തിലേക്ക് പോകേണ്ടതിന് പകരം അദ്ദേഹത്തെ ശാന്തിപൂരിലേക്ക് അദ്വൈത ആചാര്യരുടെ അടുത്തേക്ക് വഴിതിരിച്ചു വിടുകയുണ്ടായി. അങ്ങനെ ചൈതന്യ മഹാപ്രഭു അവിടെ അദ്വൈത ആചാര്യരുടെ അടുത്തെത്തി ശാന്തിപൂരിൽ. അപ്പോ ചൈതന്യ മഹാപ്രഭു അവിടെ ഗംഗ കാണുമ്പോൾ യമുനയാണ് ഓർമ്മ വരിക, കൃഷ്ണലീലയിലുള്ള യമുന. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് വൃന്ദാവനമാണെന്ന് വിചാരിച്ചു, ഇത് യമുനയാണെന്നൊക്കെ വിചാരിച്ചു. അവിടെ എത്തിയപ്പോൾ അദ്വൈതാചാര്യരെ കാണുകയുണ്ടായി. അപ്പൊ അദ്വൈതാചാര്യരോട് ചോദിച്ചു, നീ വൃന്ദാവനത്തിൽ എത്തിയോ എന്ന് ചോദിക്കുകയുണ്ടായി. അപ്പോഴേ അദ്വൈത ആചാര്യർ പറഞ്ഞു, ഇത് വൃന്ദാവനമല്ല, ഇത് ശാന്തിപൂരാണെന്ന് പറയുകയുണ്ടായി. അവനെ അദ്വൈതാചാര്യരുടെ വീട്ടിൽ വെച്ചിട്ട് നിവേദ്യങ്ങളൊക്കെ, ഭഗവാൻ പ്രസാദങ്ങളൊക്കെ സമർപ്പിക്കുകയുണ്ടായി ചൈതന്യ മഹാപ്രഭുവിന്. അപ്പൊ അവിടെ വെച്ചിട്ട് ചൈതന്യ മഹാപ്രഭു കുറെ പ്രസാദങ്ങൾ കൊടുക്കുക. എന്നാൽ നിത്യാനന്ദ പ്രഭു അവധൂത ശിരോമണിയാണ് അല്ലെ, അങ്ങനെയുള്ള ഒരു അവധൂതനായിട്ടാണുള്ളത്. അപ്പൊ അതുകൊണ്ട് കുറച്ച് പ്രസാദം മാത്രം നിത്യാനന്ദ പ്രഭുവിന് കൊടുത്തു. ചൈതന്യ മഹാപ്രഭുവിന് കുറെ പ്രസാദം കൊടുക്കുകയുണ്ടായി. അപ്പോഴേ ആ നിത്യാനന്ദ പ്രഭു ചോദിക്കേണ്ടത്, എനിക്ക് ഇത്രയേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് തമാശ രൂപത്തിൽ ചോദിക്കുകയും അതിൽ നിന്ന് കുറച്ച് പ്രസാദം എടുത്തിട്ട് ആ അദ്വൈത ആചാര്യരുടെ മേലേക്ക് എറിയുകയുണ്ടായി. അപ്പോഴേ ആ അദ്വൈത ആചാര്യർക്ക് കൃഷ്ണപ്രേമം ലഭിക്കുകയും അങ്ങനെ ആനന്ദത്തിൽ ആറാടുകയൊക്കെ ചെയ്യുകയുണ്ടായി. അപ്പോ അതേസമയം തന്നെ അവിടെ ചൈതന്യ മഹാപ്രഭു അവിടെ എത്തിയിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ട് ശചി മാതാവൊക്കെ അവിടെ വന്നിട്ട് ധാരാളം പാലക്ക് കൊണ്ടൊക്കെ, ചൈതന്യ മഹാപ്രഭുവിന് പാലക്കിനെ കൊണ്ടുള്ള വിഭവങ്ങളൊക്കെ ഇഷ്ടമാണ്. അങ്ങനെ പാലക്കിനെ കൊണ്ടൊക്കെ ധാരാളം വിഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ശചി മാതാവ് ചൈതന്യ മഹാപ്രഭുവിന് കൊടുക്കുകയുണ്ടായി. എന്നാൽ എല്ലാവർക്കും കൃഷ്ണപ്രേമം നൽകിയുണ്ടായി. എന്നാൽ ശചി മാതാവിന് മാത്രം കൃഷ്ണപ്രേമം ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതിന്റെ കാരണത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ പറയുകയുണ്ടായി ചൈതന്യ മഹാപ്രഭു, വൈഷ്ണവ അപരാധം ചെയ്തിരിക്കുന്നു, ഭക്തന്മാരോട് അപരാധം ചെയ്തിരിക്കുന്നു ശചി മാതാവ്. എന്താണ് ആ അദ്വൈത ആചാര്യര് തന്റെ മകനെ സന്യാസിയാക്കി എന്നുള്ളത്. ആദ്യം വിശ്വരൂപനെ സന്യാസിയാക്കി, പിന്നീട് ചൈതന്യ മഹാപ്രഭുവിനെ സന്യാസിയാക്കി മാറ്റുകയുണ്ടായി എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ആ അദ്വൈത ആചാര്യരെ കുറ്റപ്പെടുത്തുന്ന രീതിയിൽ ഒരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു ശചി മാതാവിന്. അപ്പൊ അത് തീർന്നാൽ മാത്രമേ ആ അദ്വൈത ആചാര്യരോട് മാപ്പ് പറഞ്ഞാൽ മാത്രമേ അതിൽ നിന്ന് മോചനം ലഭിക്കുള്ളൂ, ആ കൃഷ്ണപ്രേമം ലഭിക്കുള്ളൂ എന്ന് പറയുകയുണ്ടായി. അങ്ങനെ അദ്വൈത ആചാര്യർ ഇങ്ങനെ ആനന്ദത്തില് ഉന്മത്തനായിട്ട് ഇരിക്കുകയും അവിടെ ബോധം അങ്ങനെ ബോധം ഇല്ലാത്ത അവസ്ഥയിലാവുകയും ചെയ്തപ്പോൾ അവിടെ വീണപ്പോൾ ശചി മാതാവ് പോയിട്ട് ആ അദ്വൈത ആചാര്യരുടെ കാലിന്റെ അടിയിലുള്ള ഡസ്റ്റ് എടുക്കുകയും അപ്പൊ അങ്ങനെ വൈഷ്ണവ അപരാധം പൊറുക്കാനായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്തു. പിന്നീട് ചൈതന്യ മഹാപ്രഭു ആ ശചി മാതാവിനും കൃഷ്ണപ്രേമം നൽകിയുണ്ടായി. ഒരിക്കല് പിന്നീട് നിത്യാനന്ദ പ്രഭു ആ സന്യാസ ദണ്ഡ് പൊട്ടിക്കുകയുണ്ടായി. ചൈതന്യ മഹാപ്രഭു ഈ കൃഷ്ണാബോധം പ്രചരിപ്പിക്കാനായിട്ട് മായാവാദി, അന്നത്തെ കാലത്ത് മായാവാദികളായിരുന്നു കൂടുതലും. അപ്പൊ ഈ മായാവാദികളുടെ ഇടയ്ക്കിൽ കൃഷ്ണാബോധം പ്രചരിപ്പിക്കണമെങ്കിൽ, പ്രീച്ച് ചെയ്യണമെങ്കിൽ അവരിൽ ഒരാളായിട്ട് മാറണം അല്ലെ. അതിനു വേണ്ടിയിട്ട് സന്യാസം എടുക്കുകയുണ്ടായി. കേശവ ഭാരതിയിൽ നിന്നും എന്ന മായാവാദി സന്യാസിയിൽ നിന്നും സന്യാസം സ്വീകരിക്കുകയുണ്ടായി. അപ്പൊ ഇത് സാക്ഷാൽ ഭഗവാൻ തന്നെയാണ് അല്ലെ. അങ്ങനെയൊക്കെ ഒരു ദണ്ഡിന്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് നിത്യാനന്ദ പ്രഭു ആ ദണ്ഡ് പൊട്ടിക്കുകയുണ്ടായി. പിന്നെ ചൈതന്യ മഹാപ്രഭു പിന്നീട് സച്ചി മാതാവിന്റെ നിർബന്ധപ്രകാരം പിന്നീടുള്ള കാലങ്ങളൊക്കെ ജഗന്നാഥപുരിയിലാണ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. വൃന്ദാവനത്തിലേക്ക് പോവണ്ട എന്ന് പറയുകയും അത് പ്രകാരം ജഗന്നാഥപുരിയിലും കഴിയുകയും ചെയ്തിട്ടുണ്ടായി. അതിനിടയിൽ 6 വർഷം സൗത്ത് ഇന്ത്യയില് ഭാരതം മുഴുവൻ സന്ദർശിക്കുകയുണ്ടായി. പ്രത്യേകിച്ച് സൗത്ത് ഇന്ത്യയിലൊക്കെ ഉണ്ടായി. 4 മാസക്കാലം, ചാതുർമാസക്കാലം ആ വെങ്കിടഭട്ടിന്റെ വീട്ടിലൊക്കെ കഴിയുകയുണ്ടായി. അവിടെ നിന്നാണ് ഗോപാൽ ഭട്ട ഗോസ്വാമി, അവർക്കൊക്കെ കൃഷ്ണപ്രേമം ലഭിക്കുന്നത്. അവരാണ് ഷഡ് ഗോസ്വാമിമാർ അല്ലെ. 6 ഗോസ്വാമിമാരിൽ ഒരു ഗോസ്വാമിയാണ് ഗോപാൽ ഭട്ട ഗോസ്വാമി. അപ്പൊ ഇങ്ങനെ സൗത്ത് ഇന്ത്യയിൽ വരുമ്പോൾ നേരത്തെ പറഞ്ഞില്ലേ, അനന്ത പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ വന്നിട്ടുണ്ട്, വർക്കല ജനാർദ്ദന സ്വാമി ക്ഷേത്രം, ധാരാളം ക്ഷേത്രങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട്, ഉടുപ്പി ക്ഷേത്രം, തിരുപ്പതി ക്ഷേത്രം, അങ്ങനെ ഇവിടെ സഞ്ചരിച്ചു. ഇവിടെയൊക്കെ കൃഷ്ണാബോധം പ്രചരിപ്പിക്കുകയുണ്ടായി. ഇതിലെ കൂടെയൊക്കെ സാക്ഷാൽ ഭഗവാൻ ചൈതന്യ മഹാപ്രഭു സഞ്ചരിച്ചിട്ടുണ്ടായിരുന്നു. കേരളത്തിലൊക്കെ തിരുവനന്തപുരത്ത് പ്രത്യേകിച്ച് ജനാർദ്ദന സ്വാമി ക്ഷേത്രം, അനന്തപത്മനാഭ സ്വാമി ക്ഷേത്രം, അങ്ങനെ എത്ര ഭാഗ്യമാണ് നമുക്ക് അവിടെയൊക്കെ ചൈതന്യ മഹാപ്രഭുവിന്റെ ആ പാദങ്ങൾ പറഞ്ഞത്, അവിടെയൊക്കെ നമുക്ക് ജന്മം ലഭിച്ചത്. അപ്പോ ചൈതന്യ മഹാപ്രഭു പലപ്പോഴും ഗംഗയിലൊക്കെ പോയിട്ട്, ആ ജഗന്നാഥപുരിയുടെ പുറകിലെ കടലാണ് അവിടെ ആ ബംഗാൾ ഉൾക്കടല്. അപ്പൊ അവിടെയൊക്കെ പോയിട്ട് ഇത് യമുനയാണെന്ന് വിചാരിച്ച് അതിലേക്കൊക്കെ ഇറങ്ങി പോകുമായിരുന്നു.
അപ്പോൾ പലപ്പോഴും അവിടെ മറ്റുള്ള ഭക്തന്മാരൊക്കെ പോയിട്ട് പിടിച്ചു കൊണ്ടുവരില്ലായിരുന്നു. ഒരിക്കല് ആ മത്സ്യം പിടിക്കുന്നവരൊക്കെ അവരുടെ വലയിൽ ചൈതന്യ മഹാപ്രഭു കിണുകയുണ്ടായി, അതിൻ്റെ അകത്ത് കുടുങ്ങുകയുണ്ടായി. അപ്പൊ അവരൊക്കെ വിചാരിച്ചു വലിയ എന്തോ ഒരു മത്സ്യം ലഭിച്ചു എന്ന് വിചാരിച്ചിട്ട് വലിച്ചു ബോട്ടിലൊക്കെ എത്തിച്ചപ്പോഴാണ് നോക്കുമ്പോഴേ അതില് ചൈതന്യ മഹാപ്രഭുവിനെ കാണുകയുണ്ടായി. ഹരി ഹരി എന്ന് പറഞ്ഞിട്ട് ശബ്ദം കേട്ടു. അവരൊക്കെ ഭയന്ന് വിറച്ചു. ഉടനെ കരയിലേക്ക് കൊണ്ടുപോവുകയുണ്ടായി. അപ്പൊ ഇത് ആ 6 കൈകളോടുള്ള രൂപം സാർവഭൗമ ഭട്ടാചാര്യർക്ക് കാണിച്ചു കൊടുക്കേണ്ടായി. സാർവഭൗമ ഭട്ടാചാര്യർ എന്ന് പറയുന്നത് ബൃഹസ്പതിയാണ്. ആ ബൃഹസ്പതിയാണ് സാർവഭൗമ ഭട്ടാചാര്യരായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോ അദ്ദേഹത്തിന് എന്താണ് ശ്രീകൃഷ്ണ ഭഗവാനായിട്ടും ഓടക്കോല് പിടിച്ചിട്ട്, ശ്രീരാമചന്ദ്ര ഭഗവാനായിട്ട് അമ്പും വില്ലും പിടിച്ചിട്ടും, സന്യാസദണ്ഡും കമണ്ഡലവും പിടിച്ചിട്ട് ചൈതന്യ മഹാപ്രഭുവായിട്ടും ഉള്ള ദർശനം നൽകിയുണ്ടായി. ജാരിക്കണ്ട് വനത്തിലൂടെയൊക്കെ സഞ്ചരിക്കുന്ന സമയത്ത് ആ ചൈതന്യ മഹാപ്രഭുവിന്റെ നാമസങ്കീർത്തനം കേട്ടിട്ട് മൃഗങ്ങളൊക്കെ നൃത്തം ചെയ്യുകയുണ്ടായി. ഇവിടെ കാണാം സിംഹവും ആനയും കരടിയും ഒക്കെ, എല്ലാ മൃഗങ്ങളും പക്ഷികളും ഒക്കെ നൃത്തം ചെയ്യുകയുണ്ടായി. എല്ലാ ജീവാത്മാക്കളും എല്ലാവരുടെ ഹൃദയത്തിലും ഭഗവാനാണ് പരമാത്മാവായിട്ടുള്ളത് നമ്മൾ പഠിച്ചല്ലേ. അപ്പൊ ആ ഭഗവാൻ തന്നെ അവരുടെ മുന്നിൽ വന്നപ്പോ അവർക്കൊക്കെ കൃഷ്ണപ്രേമം ലഭിച്ച് അവരൊക്കെ ആ സങ്കീർത്തനത്തിൽ ഒന്നിച്ചിട്ട് നൃത്തം ചെയ്യുകയുണ്ടായി. നമുക്കിന്ന് ഈ കലിയുഗത്തിൽ സാധാരണ മനുഷ്യന്മാരെ കൊണ്ടുപോലും നാമം ജപിക്കാൻ പറ്റുന്നില്ല അല്ലെ. ചൈതന്യ മഹാപ്രഭു ആ മൃഗങ്ങളുടെ അവസ്ഥയിലുള്ളവർക്ക് വരെ കൃഷ്ണപ്രേമം നൽകിയിട്ടുണ്ടായി. ആണ് അത്രയും കാരുണ്യവാനാണ് ചൈതന്യ മഹാപ്രഭു. ചൈതന്യ മഹാപ്രഭുവിനെ കാണാനായിട്ട് പിന്നീട് രൂപഗോസ്വാമി, സനാതന ഗോസ്വാമി ഇവരൊക്കെ പോവുകയുണ്ടായി. ആ രൂപഗോസ്വാമിക്ക് കുറെ കാര്യങ്ങൾ ഭക്തിയെ കുറിച്ചൊക്കെ പറഞ്ഞു കൊടുക്കുകയുണ്ടായി. കുറച്ച് കാര്യങ്ങൾ, ഒരു ചെറിയ ബിന്ദുവാണ് കൊടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞു അല്ലെ. ഒരു ഡ്രോപ്സ് മാത്രമേ കൊടുത്തുള്ളൂ. അത് രൂപഗോസ്വാമി മനസ്സിലാക്കുകയും നമ്മൾ ഭക്തിരസാമൃത സിന്ധു എന്ന ഒരു കടല് തന്നെ ഭക്തി സേവനത്തെക്കുറിച്ചും ഭക്തിയെക്കുറിച്ചുള്ള ഒരു സമുദ്രം തന്നെ രൂപഗോസ്വാമിക്ക് ലഭിച്ചു. അത് പിന്നീട് നമുക്ക് ഭക്തിരസാമൃത സിന്ധു എന്ന പേരിൽ ഒരു ഗ്രന്ഥമായിട്ട് നമുക്ക് നൽകിയിട്ടുണ്ടായി. സനാതന ഗോസ്വാമിയെയും കാണുകയുണ്ടായി. ഒരിക്കലും അവിടെ സനാതന ഗോസ്വാമി, രൂപഗോസ്വാമിയൊക്കെ നമ്മൾ പഠിച്ചു അല്ലെ. അവരൊക്കെ മുഗൾ ഭരണാധികാരിയുടെ കീഴിലുള്ള മന്ത്രിമാരൊക്കെ ആയിരുന്നു. ധനകാര്യമന്ത്രിയും പ്രധാനമന്ത്രിയൊക്കെ ആയിരുന്നു. ആ സ്ഥാനങ്ങളൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് അവിടെ നിന്നൊക്കെ രക്ഷപ്പെട്ടിട്ട് ചൈതന്യ മഹാപ്രഭുവിനെ കാണാനായിട്ട് വന്നിട്ടുള്ളതായിരുന്നു. അപ്പോ അദ്ദേഹം വനത്തിലൂടെയൊക്കെ സഞ്ചരിക്കുകയും പിന്നെ മലിനമായിട്ടുള്ള വെള്ളം കുടിക്കുക അങ്ങനെയൊക്കെ ചെയ്തിട്ട് ആ സനാതന ഗോസ്വാമിയുടെ ശരീരത്തിലൊക്കെ വ്രണങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനത്തെ ഒരു അവസ്ഥയിലായിരുന്നു അവിടെ വന്നിട്ടുള്ളത്. അപ്പൊ ചന്ദ്രശേഖര ആചാര്യരുടെ വീട്ടിലെ ചൈതന്യ മഹാപ്രഭു ഉള്ളപ്പോൾ അവിടെ വരികയും ചന്ദ്രശേഖര ആചാര്യരോട് പറഞ്ഞു, എൻ്റെ ഒരു ഭക്തൻ വന്നിട്ടുണ്ട്, പുറത്ത് അദ്ദേഹത്തിന് കൂട്ടി വരുമെന്ന് പറഞ്ഞപ്പോൾ അവിടെ ചന്ദ്രശേഖര ആചാര്യർ പുറത്തു പോയി നോക്കിയപ്പോഴേ ശരീരം മുഴുവൻ വ്രണങ്ങളൊക്കെ ആയിട്ടുള്ള ഈ സനാതന ഗോസ്വാമിയാണ് കണ്ടിട്ടുള്ളത്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഇല്ല, ആരും ഭക്തന്മാരൊന്നും ഇല്ല, ഒരു യാചകൻ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ചൈതന്യ മഹാപ്രഭു അതെന്റെ പരമഭക്തനാണെന്ന് പറയുകയും അവിടേക്ക് പോയിട്ട് ആ സനാതന ഗോസ്വാമിയെ കെട്ടിപ്പിടിക്കുകയും ചെയ്യുകയുണ്ടായി. അപ്പൊ സനാതന ഗോസ്വാമി പറഞ്ഞു, എന്നെ തൊടണ്ട, എന്റെ ശരീരമാകെ വ്രണങ്ങളാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ആ ചൈതന്യ മഹാപ്രഭു അദ്ദേഹത്തെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, എന്നെ ശുദ്ധീകരിക്കും നിന്നെ ചേർത്ത് പിടിച്ചാൽ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന് ചേർത്ത് പിടിക്കണ്ടായി അല്ലെ. നമുക്കറിയാം ഇവരൊക്കെ മഞ്ചരിമാറാണ്. സനാതന ഗോസ്വാമി, രൂപ ഗോസ്വാമി ഇവരൊക്കെ ഭഗവാന്റെ നിത്യലീലുള്ള മഞ്ചരിമാറാണ്. ഇവിടെ നമുക്കൊക്കെ കൃഷ്ണാബോധം തരുവാനായിട്ട് ആ പരമ്പരയിൽ കൂടി വന്നിട്ടുള്ളതാണ്. അപ്പൊ അങ്ങനെ ആ സനാതന ഗോസ്വാമിക്ക് രൂപ ഗോസ്വാമിയൊക്കെ ചൈതന്യ മഹാപ്രഭു നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ടായി. വൃന്ദാവനത്തിലുള്ള ആ സ്ഥലങ്ങളൊക്കെ വീണ്ടും കണ്ടെടുക്കാനായിട്ട് രാധാകുണ്ട്, ശ്യാമകുണ്ട്, ഗോവർദ്ധനം, യമുന അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വീണ്ടും ഭഗവാന്റെ ലീലകൾ നടത്തിയിട്ടുള്ള സ്ഥലങ്ങളൊക്കെ കണ്ടെത്താനായിട്ട് ആ കുറെ കാലങ്ങൾക്ക് ശേഷം അതൊക്കെ കാടുമൂടിയിട്ട് ആരാലും ശ്രദ്ധിക്കപ്പെടാതിരിക്കുകയായിരുന്നു. പിന്നീട് ഈ ഗോസ്വാമിമാരൊക്കെ, ഷഡ് ഗോസ്വാമിമാരൊക്കെ ചേർന്നിട്ടാണ് വൃന്ദാവനം ഇന്ന് കാണുന്ന രീതിയിലേക്കെല്ലാം വീണ്ടും പുനർക്രമീകരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇത് മായാവാദി സന്യാസിയായിട്ടുള്ള പ്രബോധാനന്ദ സരസ്വതി, അദ്ദേഹം ഈ ചൈതന്യ മഹാപ്രഭു എപ്പോഴും നാമം ജപിച്ചുകൊണ്ടിരിക്കുന്നതിനെ അതുകൊണ്ട് പറഞ്ഞു, എപ്പോഴും ഇങ്ങനെ നാമം ജപിച്ചുകൊണ്ടിരിക്കുന്നു, അങ്ങ് എന്താണ് വേദാന്തം ഒന്നും പഠിപ്പിക്കാത്തത് എന്നൊക്കെ ചോദിക്കുകയുണ്ടായി, പ്രചരിപ്പിക്കാതെന്നൊക്കെ. അപ്പോ ആ ചൈതന്യ മഹാപ്രഭു പറയണ്ടായി, എന്റെ ഗുരു പറഞ്ഞു, നീ ഒരു ബുദ്ധി കുറഞ്ഞവനാണ്, അതുകൊണ്ട് ഹരിനാമം ജപിച്ചാൽ മാത്രം മതി എന്ന് പറഞ്ഞു. സാക്ഷാൽ ഭഗവാനാണെന്ന് പറയുന്നത് അല്ലെ. വേദങ്ങളൊക്കെ രചിച്ചിട്ടുള്ള ആ കൃഷ്ണദ്വൈപായന വ്യാസൻ, അത് ശ്രീകൃഷ്ണ ഭഗവാന്റെ തന്നെ അവതാരമാണല്ലേ. ആ ഭഗവാൻ പറയുന്നു,
നീ ഒരു വിദ്യാന്ന് പറഞ്ഞു, ബുദ്ധി കുറഞ്ഞവനാണെന്ന് ഗുരു പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പൊ അവർക്കൊക്കെ കൃഷ്ണപ്രേമം നൽകാനായിട്ട് അങ്ങനെ പറഞ്ഞിട്ടുള്ളതായിരുന്നു. പിന്നീട് അവർ കുറെ വേദാന്തങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക. അപ്പൊ അവരോട് പറഞ്ഞു, നിങ്ങളുടെ ഭാഷ്യങ്ങളൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പൊ വേദാന്ത സൂത്രം അത് അതിന്റെ എന്താണ് നമ്മുടെ ശ്രീമദ് ഭാഗവതം തന്നെയാണ് അതിനുള്ള വിശദീകരണം. അപ്പൊ അതൊക്കെ പറഞ്ഞു കൊടുക്കുകയും അങ്ങനെ അവരെയൊക്കെ പിന്നീട് ഭക്തന്മാരാക്കുകയും അവരെ കൊണ്ടൊക്കെ ഭഗവാന്റെ തിരുനാമം ജപിക്കുകയൊക്കെ ചെയ്യുകയുണ്ടായി. രാമാനന്ദറായിയായിട്ടും സംവാദങ്ങളൊക്കെ നടത്തുകയും ആ രാമാനന്ദറായിക്കും കൃഷ്ണപ്രേമം നൽകിയിട്ടുണ്ടായി. രാമാനന്ദറായിക്ക് കാണിച്ചു കൊടുക്കുകയുണ്ടായി. രാധാകൃഷ്ണ നെഹിയന്യ, ചൈതന്യ മഹാപ്രഭു തന്നെയാണ് രാധാകൃഷ്ണന്മാരിൽ തന്നെയാണ് ചൈതന്യ മഹാപ്രഭുവായിട്ട് കലിയുഗത്തിലെ അവതരിച്ചിട്ടുള്ളതെന്ന് കാണിച്ചു കൊടുക്കുകയുണ്ടായി. രാധാറാണിയുടെ ഭാവത്തില് കൃഷ്ണൻ വന്നിട്ടുള്ളതാണ് ആ ചൈതന്യ മഹാപ്രഭു. അത് രാമാനന്ദറായിക്ക് കാണിച്ചു കൊടുക്കുകയുണ്ടായി. രാമാനന്ദറായി സശാൽ വിശാഖ സഖിയാണ് രാമാനന്ദറായിയെ അവതരിച്ചിട്ടുള്ളത്. ജഗന്നാഥപുരിയിലെ ചൈതന്യ മഹാപ്രഭു കുറെ വർഷങ്ങൾ ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ പ്രതാപരുദ്ര മഹാരാജാവിനൊക്കെ ദർശനം നൽകിയിട്ടുണ്ടായി. അതൊക്കെ നമ്മൾ ഭഗവത്ഗീത ക്ലാസ്സിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. അവിടെ ചൈതന്യ മഹാപ്രഭു ജഗന്നാഥപുരിയിലുള്ളപ്പോൾ ഒരു സ്ത്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ മുതുകിൽ കയറിയിട്ട് തന്നെ ആ ജഗന്നാഥ ഭഗവാനെ ദർശിക്കുകയുണ്ടായി. അപ്പോഴും ചൈതന്യ മഹാപ്രഭു ആ സ്ത്രീക്ക് നിൽക്കാനായിട്ട് അവസരം നൽകുകയുണ്ടായി. ധാരാളം സേവനങ്ങൾ ചെയ്ത് ഭക്തിയുത സേവനങ്ങൾ ചെയ്യുന്ന പ്രാധാന്യത്തെ കുറിച്ചൊക്കെ ചൈതന്യ മഹാപ്രഭു കാണിച്ചു നൽകിയിട്ടുണ്ടായി. ആ ജഗന്നാഥപുരിയുള്ള ഗുണ്ടിച്ച ക്ഷേത്രം എന്ന് പറഞ്ഞ ആ ക്ഷേത്രമൊക്കെ ചൈതന്യ മഹാപ്രഭു സ്വന്തം കൈകൾ കൊണ്ട് വൃത്തിയാക്കി കഴുകി അവിടെയൊക്കെ സ്വന്തം വസ്ത്രങ്ങളൊക്കെ എടുത്തിട്ട് തുടച്ച് വൃത്തിയാക്കുകയുണ്ടായി. അപ്പൊ നമ്മുടെ ഹൃദയത്തിലുള്ള മാലിന്യങ്ങളൊക്കെ ഇല്ലാതാവുമെന്ന് പറഞ്ഞു ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുന്നു, ഭഗവാന്റെ ക്ഷേത്രങ്ങൾ വൃത്തിയാക്കും, ഭഗവാന്റെ പൂജാ പാത്രങ്ങൾ വൃത്തിയാക്കും. അങ്ങനെ ഉള്ള കാര്യങ്ങളൊക്കെ വൃത്തിയാക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിലെ മാലിന്യങ്ങൾ ഇല്ലാതാവുകയും നമുക്ക് കൃഷ്ണപ്രേമം ലഭിക്കുകയും എന്നും അദ്ദേഹം കാണിച്ചു കൊടുക്കുകയുണ്ടായി. അപ്പൊ ഹരിദാസ് ഠാക്കൂറിനൊക്കെ എല്ലാ ദിവസവും, ഹരിദാസ് ഠാക്കൂർ നമ്മൾ പഠിച്ചു ബ്രഹ്മാവായിരുന്നു, എന്നാൽ താഴ്ന്ന കുലത്തിൽ ജനിച്ചിരുന്നത് അല്ലെ. അതുകൊണ്ട് ജഗന്നാഥപുരിയിലൊന്നും പ്രവേശനം ഉണ്ടായിരുന്നില്ല. എന്നാൽ അദ്ദേഹത്തിന് എല്ലാ ദിവസവും ജഗന്നാഥപുരിയിൽ നിന്നും പ്രസാദം എടുത്തിട്ട് ചൈതന്യ മഹാപ്രഭു സ്വന്തം കൈകൊണ്ട് ആ പ്രസാദം കൊണ്ടുപോയിട്ട് ഹരിദാസ് ഠാക്കൂറിന് കൊടുക്കുകയായിരുന്നു. ഒരു ദിവസം 3 ലക്ഷം നാമം ജപിക്കുന്ന നമ്മൾ പഠിച്ചാല്. അപ്പൊ അങ്ങനെ എല്ലായ്പ്പോഴും അവസാനം ഹരിദാസ് ഠാക്കൂർ ഒരു ആഗ്രഹമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, അങ്ങയുടെ സാന്നിധ്യത്തിൽ തന്നെ എനിക്ക് ശരീരം ഉപേക്ഷിക്കണം എന്ന് പറയുകയുണ്ടായി. അങ്ങനെ ചൈതന്യ മഹാപ്രഭു തന്നെ അദ്ദേഹത്തിന്റെ ആ ശരീരം സ്വന്തം കൈകളാൽ എടുത്തിട്ട് അവസാന ക്രിയകളൊക്കെ ചെയ്യുകയുണ്ടായി. അപ്പോൾ അങ്ങനെയുള്ള ആ ഭഗവാന്റെ എല്ലാവരെയും ഹരിദാസ് ഠാക്കൂറിനെ അങ്ങനെ ആരെയും വ്യത്യാസമില്ലാതെ അല്ലെ എല്ലാവരും ഒഴിച്ചു മാറ്റിയിരുന്നു ഹരിദാസ് ഠാക്കൂർ താഴ്ന്ന കുലത്തിൽ. എന്നാൽ ചൈതന്യ മഹാപ്രഭു ആരോടും വകതിരിവ് കാണിക്കാത്ത അവർക്കൊക്കെ കൃഷ്ണപ്രേമം നൽകിയിട്ടുണ്ടായി. അപ്പോ ആ ചൈതന്യ മഹാപ്രഭു എന്ന് പറയുന്നത് സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ് അല്ലെ. കൃഷ്ണലീലയിലെ ശ്രീകൃഷ്ണ ഭഗവാനും ഭഗവാന്റെ തന്നെ അന്തരംഗ ശക്തിയായിട്ടുള്ള രാധാറാണിയും മറ്റുള്ള സഖിമാരും അവരൊക്കെയാണ് ഇവിടെ ചൈതന്യ ലീലയിലെ ചൈതന്യ മഹാപ്രഭുവിന്റെ കൂടെ ചൈതന്യ മഹാപ്രഭുവിന്റെ പാർഷദന്മാരായിട്ടൊക്കെ അവതരിച്ചിട്ടുള്ളത്. അപ്പോ ചൈതന്യ മഹാപ്രഭു എന്ന് പറയുന്നത് സാക്ഷാൽ കൃഷ്ണൻ തന്നെയാണ് അല്ലെ. നമുക്ക് ഒരു ഭക്തന്റെ രൂപത്തിൽ നമുക്ക് എങ്ങനെ ഒരു ഭക്തനായിട്ട് ഭക്തിയുടെ സേവനങ്ങളും ചെയ്യണമെന്ന് കാണിച്ചു തരാനായിട്ട് വന്നിട്ടുള്ളതാണ് സാക്ഷാൽ ഭഗവാൻ തന്നെ. അപ്പോ കാരുണ്യ അവതാരമാണ്. നമുക്ക് ഏറ്റവും എളുപ്പമായിട്ടുള്ള വഴി പറഞ്ഞു തന്നല്ലേ ഭഗവാന്റെ തിരുനാമം ജപിക്കുക വേണ്ടു എന്ന് പറഞ്ഞു. നാം നാമകാരി ബഹുത നിജ സർവശക്തി തത്രാർപ്പിത നിയമിത സ്മരണേന കാല എന്ന് പറഞ്ഞു. നമ്മുടെ ഭഗവാന്റെ നാമം എല്ലാ ശക്തിയും ഈ ഭഗവാന്റെ തിരുനാമത്തിൽ അടങ്ങിയിരിക്കുന്ന കലിയുഗത്തിൽ അത് ജപിക്കാനായിട്ട് യാതൊരു നിയമ നിബന്ധനയും ഇല്ല എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും, ഏത് ശൂദ്രനാണോ ചണ്ടാളനാണോ എന്നൊന്നും നോക്കാതെ ആർക്കും നാമം ജപിക്കാം. എന്നാലേ കൃഷ്ണപ്രേമം ലഭിക്കുക അല്ലെ. അത് നമുക്ക് പറഞ്ഞു തരാനായിട്ടാണ് സാക്ഷാൽ ഭഗവാൻ തന്നെ ചൈതന്യ മഹാപ്രഭുവായിട്ട് അവതരിച്ചിട്ടുള്ളത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇപ്പൊ ഭഗവാന്റെ ലീലകൾ പറഞ്ഞാൽ തീരില്ല അല്ലെ. കുറെ ലീലകളുണ്ട്. ഞാൻ വേഗത്തിൽ തീർക്കാൻ വേണ്ടി കുറച്ച് സ്പീഡിൽ പോയതാണ്. ഹരേ കൃഷ്ണ. അപ്പോ എല്ലാവരും നാളെ മുതൽ നാളെയാണ് ഗൗരപൂർണിമ. അപ്പോൾ നാളെ ടെമ്പിളിന്റെ പ്രോഗ്രാം ഉണ്ട്, ഓൺലൈനിലായിട്ടും ഉണ്ട്. നിങ്ങൾക്ക് അവിടെ ഫിസിക്കലായിട്ട് പോകാൻ പറ്റുമെങ്കിൽ അവിടെ പോവാം. ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട് അതിന്റെ ലൊക്കേഷനൊക്കെ. അവിടെ പോയിട്ട് ഇതിൽ പങ്കെടുക്കാം. അല്ല പറ്റുന്നില്ലെങ്കിൽ ഓൺലൈനിൽ കാണാം. അപ്പോൾ നാളെ പറ്റുന്നവരൊക്കെ ഫാസ്റ്റിംഗ് എടുക്കുക.
ചന്ദ്രോദയം വരെയാണ്. വൈകിട്ട് 6:30, 7 മണി അങ്ങനെ ഉണ്ടാവും. അത് നമുക്ക് നോക്കിയാൽ മനസ്സിലാവും. വൈഷ്ണവ കലണ്ടറിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ചന്ദ്രൻ ഉദിക്കുന്നത് വരെ ഫാസ്റ്റിംഗ് ആണ്. അപ്പോൾ പറ്റുന്നവർ അങ്ങനെ എടുക്കുക. അല്ല, ഏകാദശി പ്രസാദമൊക്കെ കഴിച്ചിട്ട് എടുക്കാൻ പറ്റുന്നുണ്ടവര് അങ്ങനെ എടുക്കാം. ഓരോരോ ആൾക്കാരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എടുക്കാം. കൂടുതൽ ഭാഗവതമൊക്കെ വായിക്കുക, ഭഗവത്ഗീത വായിക്കുക, ഭഗവാന്റെ തിരുനാമം കൂടുതൽ ജപിക്കുക. ഹരേ കൃഷ്ണ.